பரிசுத்தன் மகோனத தேவன் பரமேந்திரன் மகேசன் ஸ்வர்கீய சைன்யங்கள் வாழ்த்தி ஸ்துதிக்கும் ஸ்வர்லோகநாதனாமிஷிஹா सारी सृष्टि के मालिक तुम्ही हो, सारी सृष्टि के रक्षक तुम्ही हो, करते हैं तुझको सादर प्रणाम, गाते हैं तेरे ही गुणगान, हालेलुया surrendering all our intentions, our families, our diocese, and of the whole world at the foot of his cross. Let's sign ourselves in the name of the Father, and of the Son, and of the Holy Spirit. Amen. You expired Jesus, but the source of life gushed forth for souls, and the ocean of mercy opened up for the whole world. Fount of life, unfathomable divine mercy, envelop the whole world and empty yourself upon us. O blood and water, gush forth in the heart of Jesus as a fountain of mercy for us. I trust in you. O blood and water, which gush forth in the heart of Jesus as a fountain of mercy for us. I trust in you. O blood and water which gush forth from the heart of Jesus as a fountain of mercy for us, I trust in you. Our Father, who art in heaven, hallowed be thy name. Thy kingdom come, thy will be done, on earth as it is in heaven. Give us this day our daily bread, and forgive us our trespasses as we forgive those who trespass against us. And lead us, but deliver us from evil. Amen. Hail Mary, full of grace, the Lord is with you. Blessed are you among women, and blessed is the fruit of thy womb, Jesus. Holy Mary, Mother of God, pray for us sinners, now and at the hour of our death. Amen. I believe in God, the Father Almighty, the Creator of heaven and earth. I believe in Jesus Christ, his only Son, our Lord. He was conceived by the power of the Holy Spirit and born the Virgin Mary. He suffered under Pontius Pilate, was crucified, died, and was buried. He descended to the death. On the third day, he rose again. He ascended to heaven and is seated at the right hand of the Father. He will come again to judge the living and the dead. I believe in the Holy Spirit, the Holy Catholic Church, the communion of saints, the forgiveness of sins, the resurrection of the body, and life everlasting. Amen. During this decade, we pray for all the doctors, nurses, and the supporting staff who are working day in and out against COVID-19. So that they may render their life-saving services with due care, love, and compassion. Eternal Father, I offer you the body and blood, soul and divinity of your dearly beloved Son, our Lord Jesus Christ, in atonement for our sins and those of the whole world. For the sake of his sorrowful passion, Abba Father, have mercy on us and on the whole world.
the sake of his sorrowful passion. Our Father, have mercy on us and on the whole world. For the sake of his sorrowful passion. Our Father, have mercy on us and on the whole world. For the sake of his sorrowful passion. Our Father, have mercy on us and on the whole world. For the sake of his sorrowful passion. Our Father, have mercy on us and on the whole world. For the sake of his sorrowful passion. Our Father, have mercy on us and on the whole world. For the sake of his sorrowful passion. Our Father, have mercy on us and on the whole world. For the sake of his sorrowful passion. Our Father, have mercy on us and on the whole world. For the sake of his sorrowful passion. Our Father, have mercy on us and on the whole world. For the sake of his sorrowful passion. Our Father, have mercy on us and on the whole world. Holy God, Holy Mighty One, Holy Immortal One, have mercy on us and on the whole world. Eternal God, in whom mercy is endless and the treasury of compassion inexhaustible, look kindly upon us and increase your mercy in us, that in difficult moments we might not despair, not become depressed, but with great confidence submit ourselves to your holy will, which is love and mercy itself. In the name of the Father, and of the Son, and of the Holy Spirit. Amen. In this decade, we pray for every individual who has set out to work at the ground level. We pray to strengthen and encourage all the public health service staffs and all those who are helping others in this time of pandemic in different ways. Provide strength to all people who are donating plasma in this tough time. Bless them, for they know how precious every life is. We offer this decade for the provision, strength and love to every individual who are on the ground helping people continuously. ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ ഓർത്ത് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ ഓർത്ത് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ ഓർത്ത് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ ഓർത്ത് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ ഓർത്ത് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ ഓർത്ത് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ ഓർത്ത് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ ഓർത്ത് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ ഓർത്ത് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ ഓർത്ത് പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്തനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്തനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്തനെ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവായ യേശുമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. We pray before you for the health and safety of all those who are on the front line fighting against COVID-19. Lord, protect them from exposure to this virus and keep them and their families safe, and give them the strength to face these challenges.
comfort their tired and weary heart. For this, we pray to the Lord. Eternal Father, I offer you the body and blood, soul and divinity of your dearly beloved Son, our Lord Jesus Christ, in atonement of our sins and those of the whole world. For the sake of his holy passion, have mercy on us and on the whole world. For the sake of his awful passion, have mercy on us and on the whole world. For the sake of his awful passion, have mercy on us and on the whole world. For the sake of his awful passion, have mercy on us. Have mercy on us and the whole world. For the sake of his awful passion, have mercy on us and on the whole world. For the sake of his awful passion, have mercy on us and on the whole world. For the sake of his awful passion, have mercy on us and on the whole world. For the sake of his awful passion, have mercy on us and on the whole world. For the sake of his awful passion, have mercy on us and on the whole world. For the sake of his awful passion, have mercy on us and on the whole world. Holy God, the Holy Mighty One, the Holy Immortal God, have mercy on us and on the whole world. Holy God, the Holy Mighty One, Holy Immortal One, have mercy on us and on the whole world. Holy God, Holy Mighty One, Holy Immortal One, have mercy on us and on the whole world. Through this decade, we pray, O Lord, to cover your wings over the children, O Lord, who have lost their parents. Give rest to their weary hearts and comfort to their anxious minds. Deal graciously with these mourning children of yours so that they are able to cast all their sorrows on you and you may know the consolation of your love. For this we pray. Eternal Father, I offer you the body and blood, soul and divinity of your dearly beloved Son, our Lord Jesus Christ, in atonement for our sins and those of the whole world. For the sake of his sorrowful passion, Our Father, have mercy on us and on the whole world. For the sake of his sorrowful passion, Our Father, have mercy on us and on the whole world. For the sake of his sorrowful passion, Our Father, have mercy on us and on the whole world. For the sake of his sorrowful passion, Abba Father, have mercy on us and on the whole world. For the sake of his sorrowful passion, Abba Father, have mercy on us and on the whole world. For the sake of his sorrowful passion, Abba Father, have mercy on us and on the whole world. For the sake of his sorrowful passion, Abba Father, have mercy on us and on the whole world. For the sake of his sorrowful passion, Abba Father, have mercy on us and on the whole world. For the sake of his sorrowful passion, Abba Father, have mercy on us and on the whole world. For the sake of his sorrowful passion, Abba Father, have mercy on us and on the whole world. Holy God, Holy Mighty One, Holy Mighty One, Holy Immortal One, have mercy on us and on the whole world. Holy God, Holy Mighty One, Holy Immortal One, have mercy on us and on the whole world. Holy God, Holy Mighty One, Holy Immortal One, have mercy on us and on the whole world. O Lord, you who are refuge of the poor and needy, we ask that you would save us from the pestilence that stalks in the darkness and the plague that destroys at midday. Be our sun and shield. Be our fortress. Be our comfort this day. May we not fear any evil, but rather trust in your might to save and your wisdom to guide, so that we might rest always in the shadow of the Almighty. In the name of the Lord, one who heals our diseases. Nitya Pidave,
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും വാങ്ങിയ ഏറ്റവും വാത്സല്യവും പുത്രനുമായ ഈശോമിശായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അദ്ധാരണമായ പീഡാസഹനത്തെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകപണ്ഡമേതും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകപണ്ഡം വേണ്ടി കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകപണ്ഡം വേണ്ടി കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകപണ്ഡം വേണ്ടി കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകമണ്ണം വേണ്ടി കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകമണ്ണം വേണ്ടി കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്തിനെ, ഞങ്ങളുടെയും ലോകമുഴുവന്റെയും കരുണയുണ്ടായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്തിനെ, ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്തിനെ, ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയുണ്ടായിരിക്കണമേ. ആത്മാവാം ദൈവമേവരനേ, എന്റെയുള്ളിൽ വസിക്കാൻ വരനേ. ആത്മാവാം ദൈവമേവരനേ, എന്റെയുള്ളിൽ വസിക്കാൻ വരനേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. തിരു രക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ. തിരു രക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. രോഗത്താൽ ഞാൻ വരങ്ങിടുമ്പോ, സൗഖ്യമായി നീ വരണേ. രോഗത്താൽ ഞാൻ വരങ്ങിടുമ്പോ, സൗഖ്യമായി നീ എന്നിൽ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്ക.
ജ്ഞാനമേ ഭാരതാ ഞാൻ തലമീടുമ്പോൾ ശക്തിയായി നിന്നിൽ നീരണീടനേ ഭാരതാ ഞാൻ തലമീടുമ്പോൾ ശക്തിയായി നിന്നിൽ നീരണീടനേ ഇന്ത്യയുള്ളിൽ വത്തിക്കാൻ മകനെ ആത്മാവം ദൈവമേ വരണേ ഇന്ത്യയുള്ളിൽ വത്തിക്കാൻ മകനെ ദിവ്യകാരുണ്യമായി നമ്മിലേക്ക് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് എന്നും കടന്നു വരുന്ന ഈശോയുടെ വലിയ സ്നേഹത്തിന് മുന്നിൽ നമ്മെ പൂർണ്ണമായി കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. വരുന്ന 3 ദിവസങ്ങൾ ഈശോയുടെ കരുണയ്ക്ക് മുന്നിലേക്ക് കരുണയിലേക്ക് നമ്മുടെ രൂപതയെയും നമ്മുടെ രൂപതയിലെ അഭിവന്യ പിതാക്കന്മാരെയും എല്ലാ വൈദികരെയും സന്യസ്തരെയും നമ്മുടെ എല്ലാ കുടുംബങ്ങളെയും പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് അങ്ങു തന്നെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. 2-3 പേർ ഒന്നിച്ചു ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങ് അവരുടെ മധ്യേ ഉണ്ടായിരിക്കും. വളരെ പ്രത്യേകമായി ഇന്നേ ദിവസം ഞങ്ങൾ പ്രാർത്ഥിക്കുവാനായി ഒന്നിച്ചു ചേരുമ്പോൾ ഇനി വരുന്ന ഈ മണിക്കൂറുകളെ പൂർണ്ണമായി അങ്ങയിലേക്ക് സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങ് എത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുന്നു. അങ്ങയുടെ കുരിശ് ഞങ്ങൾക്കെപ്പോഴും സംരക്ഷണമായി കൂടെയുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നല്ല ദൈവമേ, അങ്ങയുടെ തിരുവിലാവിൽ നിന്നൊഴുകി ഇറങ്ങുന്ന തിരുരക്തത്താലും തിരുജലത്താലും ഞങ്ങളെ ഓരോരുത്തരെയും കഴുകി വിശുദ്ധീകരിക്കണമേ. കർത്താവേ, അങ്ങുമാത്രമാണ് ഞങ്ങൾക്ക് ആശ്രയം, അങ്ങുമാത്രമാണ് ഞങ്ങൾക്ക് അഭയം. പരിശുദ്ധ അമ്മയോടും സകല വിശുദ്ധരോടും മാലാഖമാരോടും ചേർന്ന് ഫരീദാബാദ് രൂപതയിലെ ഓരോ വ്യക്തികളും ഒരുമിച്ച് ഈശോയെ സ്തുതിക്കുന്ന നിമിഷങ്ങളിലേക്കാണ് നാം കടക്കുക. ഒന്നിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ കരുണ ഈ ഡൽഹിയുടെ മേൽ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ മേൽ, കൊറോണ രോഗമൂലം വിഷമിക്കുന്ന എല്ലാ മക്കളുടെയും മേൽ ഒഴുകി ഇറങ്ങട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യമായി നമ്മുടെ മുന്നിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് എല്ലാ നിയോഗങ്ങളെയും ചേർത്ത് വയ്ക്കാം. ഈശോയുടെ കരുണയ്ക്ക് മുമ്പിലേക്ക് നമ്മെ തന്നെ കൊടുത്തുകൊണ്ട് പ്രാർത്ഥനയുടെ അരൂപിയിലേക്ക് നമുക്ക് കടന്നു വരാം. Thank you.
കാരുണ്യമേ ആരാധ്യനേ കരുണാർദ്ര സ്നേഹമേ ആശ്വാസമേ താതനും പുത്രനും പാവനാത്മാവിനും എന്നെന്നും ആരാധന ഓ എന്നെന്നും ആരാധന വികാരുണ്യമേ ആരാധ്യനേ കരുണാർദ്ര സ്നേഹമേ ആശ്വാസമേ താതനും പുത്രനും പാവനാത്മാവിലും എന്നെന്നും ആരാധന ഓ എന്നെന്നും ആരാധന മാത്രമാണ് എനിക്ക് ആശ്വാസം. അവിടുന്നാണ് എനിക്ക് രക്ഷ നൽകുന്നത്. അവിടുന്ന് മാത്രമാണ് എൻ്റെ അഭയശിലയും കോട്ടയും. ഞാൻ കുലുങ്ങി വീഴുകയില്ല. ചരിഞ്ഞ മതിലും ആടുന്ന വേലിയും പോലുള്ള ഒരുവനെ തകർക്കുവാൻ നിങ്ങൾ എത്ര നാൾ ഒരുമ്പിടും? കണ്ണീരിൽ നാഥൻ അനുഗ്രഹമഴവില്ലു തീർക്കും, പ്രത്യാശ നൽകും, സന്തോഷമാകും, പടിയിറങ്ങിയിടും പാപം. ീശോ നീ എൻ
കർത്താവിൻ്റെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് എത്ര അകന്നുപോയാലും നെഞ്ചോട് ചേർത്ത് നിർത്തുന്ന തമ്പുരാൻ്റെ സ്നേഹത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് പാപം ചെയ്ത് അകന്നു പോകുമ്പോൾ പോലും ഇരുകരങ്ങളും നീട്ടി നമ്മെ കാത്തിരിക്കുന്ന നല്ല ഈശോയുടെ കാരുണ്യത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഈ ലോകത്ത് എത്രയധികം സഹനങ്ങളുണ്ടായാലും കർത്താവിൽ ആശ്രയിക്കുന്നവർക്ക് പ്രത്യാശയാണെന്ന് പ്രത്യാശയായി കടന്നു വരുന്ന ഈശോയിലേക്ക് നമ്മെ സമർപ്പിച്ച് സങ്കീർത്തകനോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം. ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ, നമ്മെ കൊണ്ട് പരിഹരിക്കാനാകാത്ത ചില പ്രതിസന്ധികളിലൂടെ നാം കടന്നു പോകുമ്പോൾ, കൊറോണയുടെ ഭീകരത നമ്മെ അലട്ടുമ്പോൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മെ വിട്ട് പിരിഞ്ഞു പോകുമ്പോൾ, വേദനകളിലൂടെ സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, ദാവീദ് രാജാവിനോട് ചേർന്ന് സകല വിശുദ്ധരോടും മാലാഖമാരോടും ചേർന്ന് സങ്കീർത്തനം പാടി നമുക്കും ഇങ്ങനെ പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങ് മാത്രമാണ് എനിക്ക് ആശ്വാസം. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 62:6 വാക്യങ്ങൾ. ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം. അവിടുന്നാണ് എനിക്ക് പ്രത്യാശ നൽകുന്നത്. അവിടുന്ന് മാത്രമാണ് എൻ്റെ അഭയശിലയും കോട്ടയും. എനിക്ക് കുലുക്കം തട്ടുകയില്ല. എൻ്റെ മോചനവും മഹിമയും ദൈവത്തിലാണ്. എൻ്റെ രക്ഷാശിലയും അഭയവും ദൈവമാണ്. ജനമേ, എന്നും ദൈവത്തിൽ ശരണം വയ്ക്കുവിൻ. അവിടുത്തെ മുൻപിൽ നിങ്ങളുടെ ഹൃദയങ്ങൾ തുറക്കുവിൻ. അവിടുന്നാണ് നമ്മുടെ സങ്കേതം. നമ്മുടെ സങ്കേതവും നമ്മുടെ കോട്ടയും കർത്താവായ ദൈവമാണെന്ന് വിശ്വസിച്ച് നമുക്കേറ്റു പറയാം. നമ്മുടെ രൂപതയില് കൊറോണ മൂലം വേദനിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഡൽഹിയിലെ വളരെ പ്രത്യേകമായ ഈ സാഹചര്യത്തെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഓക്സിജന്റെ ലഭ്യതക്കുറവ് തുടങ്ങി അനേകം പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് ഡൽഹി കടന്നുപോവുക. ഈ അവസരത്തിൽ അഭിവന്യ പിതാക്കന്മാരോട് ചേർന്ന്, കുര്യാക്കോസ് പിതാവിനോടും ജോസ് പിതാവിനോടും ചേർന്ന്, എല്ലാ വൈദികരോടും സന്യസ്തരോടും ചേർന്ന് നമുക്കൊന്നിച്ച് കർത്താവിൻ്റെ മുൻപിൽ അണിനിരന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ഈശോയേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ഞങ്ങളുടെ
യേശുയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും സഹനങ്ങളെയോർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ ലോകം മുഴുവൻ കരുണയുണ്ടാകേണമേ ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെയോർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ ലോകം മുഴുവൻ കരുണയുണ്ടാകേണമേ ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെ ഓർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ ലോകം മുഴുവൻ കരുണയുണ്ടാകേണമേ ഈശോയുടെ അതിദാരുണമാ സഹനങ്ങളെയോർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ ലോകം മുഴുവൻ കരുണയുണ്ടാകേണമേ ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെയോർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ ലോകം മുഴുവൻ കരുണയുണ്ടാകേണമേ ഈശോയുടെ അതിദാരുണമാ സഹനങ്ങളെയോർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ ലോകം മുഴുവൻ കരുണയുണ്ടാകേണമേ ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെയോർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ ലോകം മുഴുവൻ കരുണയുണ്ടാകേണമേ ഈശോയുടെ അതിദാരുണമാ പീഡാ സഹനങ്ങളെയോർത്തെന്നും പിതാവേ ഞങ്ങളുടെ മേൽ ലോകം മുഴുവൻ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനേ പരിശുദ്ധനായ അമർത്യനേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ
പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. കർത്താവ് നമ്മോട് കരുണ കാണിക്കുന്ന നല്ല ദൈവമാണ്. സങ്കീർത്തകന്റെ പുസ്തകം 91:11 മുതലുള്ള വാക്യങ്ങൾ. നിന്റെ വഴികളിൽ നിന്നെ കാത്തു പാലിക്കുവാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിന്മേൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. അവൻ സ്നേഹത്തിൽ എന്നോടൊട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ഉത്തരമരുളുമെന്ന കർത്താവിൻ്റെ വാഗ്ദാനത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ഈ 3 ദിവസവും ഫരീദാബാദ് രൂപതയോട് ചേർന്ന് നമുക്ക് ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഭിവന്യ കുര്യാക്കോസ് പിതാവേ, പ്രിയപ്പെട്ട ജോസ് പിതാവേ, പ്രിയ ബഹുമാനപ്പെട്ട വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, കോവിഡ് പ്രതിസന്ധി വളരെ രൂക്ഷമായി തുടരുന്ന ഈ സാഹചര്യത്തില് നമ്മുടെ രൂപതയെയും നമ്മുടെ നാടിനെയും രാജ്യം മുഴുവനെയും ലോകം മുഴുവനെയും സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദാവീദ് രാജാവ് സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിൽ 28-ാമത്തെ അധ്യായത്തിൽ പ്രാർത്ഥിക്കുന്നത് പോലെ, അങ്ങയുടെ ശ്രീകോവിലേക്ക് കൈകൾ നീട്ടി ഞാൻ സഹായത്തിനായി വിളിച്ചപേക്ഷിക്കുമ്പോൾ എന്റെ യാചനയുടെ സ്വരം അങ്ങ് ശ്രവിക്കണമേ. കർത്താവ് എന്റെ ശക്തിയും പരിചയവുമാണ്. കർത്താവിൽ എന്റെ ഹൃദയം ശരണം വയ്ക്കുന്നു. അവിടുത്തെ ജനത്തെ സംരക്ഷിക്കണമേ, അങ്ങയുടെ അവകാശത്തെ അനുഗ്രഹിക്കണമേ. അവരുടെ ഇടയനായിരിക്കുകയും എന്നും അവരെ സംരക്ഷിക്കുകയും സംഭവിക്കുകയും ചെയ്യണമേ എന്ന് സങ്കീർത്തകനോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം. അഭിയന്യ പിതാക്കന്മാരുടെ കൂടാതെ ഈ പ്രാർത്ഥനാ യജ്ഞത്തില് നമ്മെ സഹായിച്ചു കൊണ്ടിരിക്കുന്നത് ധ്യാനഗുരുക്കന്മാർ ഉൾപ്പെടെയുള്ള 9 പേരാണ്. ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് ഓരോ ഗ്രൂപ്പുകളെയും സമർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ 3 ദിവസം, വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുക. ഓരോ ദിവസവും 5:30 വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ച് 6:00 പ്രാർത്ഥനകൾ ആരംഭിക്കും. തുടർന്ന് 7:30 വിശുദ്ധ ബലിയോടുകൂടിയാണ് നമ്മൾ ഓരോ ദിവസത്തെയും പ്രാർത്ഥനാ ശുശ്രൂഷകൾ അവസാനിപ്പിക്കുന്നത്. ഫരീദാബാദ് രൂപതയിലെ ദൈവജനം ഒരുമിച്ചും ഭാരതത്തിലെയും ലോകമെമ്പാടുമുള്ള ദൈവജനം ഒരുമിച്ച് ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ ഒരേ മനസ്സോടും ഒരേ ആത്മാവോടും ചേർന്ന് വിവിധ സ്ഥലങ്ങളിലായിരുന്ന് ഒരുമിച്ചിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. യൂട്യൂബിലൂടെയും അതുപോലെ തന്നെ സൂം പ്ലാറ്റ്ഫോമിലൂടെയും ഒക്കെ ഒരുമിച്ച് നമ്മൾ ഒരേ മനസ്സോടുകൂടെയാണ് പ്രാർത്ഥിക്കുന്നത്. ഈ ആത്മീയ കൂട്ടായ്മ, ഈ സായാഹ്ന കൂട്ടായ്മകളെല്ലാം ദൈവാനുഗ്രഹ സമ്പന്നമാകുവാനും അതോടൊപ്പം തന്നെ അനേകർക്ക് അനുഗ്രഹമാകുവാനും ഇടയാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. നമ്മളെല്ലാവരെയും ഈ ഒരൊറ്റ ആത്മീയ കൂട്ടായ്മയിലേക്ക് ക്ഷണിക്കുന്നത് നമുക്കേറെ പ്രിയപ്പെട്ട നമ്മുടെ രൂപതയുടെ പിതാവ് ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് ഭരണകുളങ്ങര പിതാവാണ്. യഥാർത്ഥത്തിൽ പിതാവിന്റെ ആഗ്രഹവും നിർദ്ദേശവും അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ പ്രാർത്ഥനാ കൂട്ടായ്മ സജ്ജീകരിച്ചിട്ടുള്ളത്. CBCA ഉപവാസ പ്രാർത്ഥനാ ദിനമായി ഇന്ന് പ്രഖ്യാപിക്കുന്നതോട് ചേർത്ത് തന്നെ നമ്മുടെ രൂപതയും പ്രാർത്ഥിക്കണമെന്ന് പിതാവ് ഏറെ ആഗ്രഹിച്ചിരുന്നു. മാത്രമല്ല, കോവിഡ് പ്രതിസന്ധിയുടെ സമയങ്ങളിലൊക്കെ അഭിയന്യ പിതാവ് ഓരോ സമയവും വിവിധ കമ്മിറ്റികളെല്ലാം വിളിച്ചുകൂട്ടി നമ്മുടെ രൂപതയും അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ എങ്ങനെയെല്ലാം ദൈവജനത്തെ സഹായിക്കാനും ഈ പ്രതിസന്ധിയിൽ രക്ഷിക്കുവാനും സാധിക്കുമെന്നതിനെ കുറിച്ച് നിരന്തരമായിട്ട് പല ബോഡികൾ വിളിച്ചുകൂട്ടി തീരുമാനമെടുക്കുന്ന, വളരെ പെട്ടെന്ന് തന്നെ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു പിതൃഹൃദയമുള്ള പിതാവിനെയാണ് നമുക്ക് മനസ്സിലാവുക. അഭിയന്യ പിതാവ് നമ്മളെ എല്ലാവരെയും ഈ കൂട്ടായ്മയിലേക്ക് സ്നേഹത്തോടുകൂടെ സ്വാഗതം ചെയ്യുകയാണ്. അഭിയന്യ പിതാവിനെ എല്ലാവരുടെയും പേരിൽ ഏറെ ഹൃദ്യമായി ഈ പ്രാർത്ഥനാ കൂട്ടായ്മയെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതിനും ആരംഭിക്കുന്നതിനും വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പിതാവിന്റെ വോയിസ്, പിതാവിന്റെ വോയിസ് മ്യൂട്ടായിട്ടുള്ള പിതാവേ. Can you please hear me? കേൾക്കാം പിതാവ്. Okay. ഇപ്പൊ വീണ്ടും പോയോ? നിങ്ങളെല്ലാവരെയും ഒരുമിച്ച് ഈ സ്ക്രീനിൽ കാണുന്നതിൽ സന്തോഷം.
കോവിഡിന്റെ പ്രശ്നങ്ങൾ തുടങ്ങിയ പിന്നെ നമ്മൾ ഒത്തിരി ഏറെ ആക്ടിവിറ്റീസ് പ്ലാൻ ചെയ്തിട്ടുണ്ട് മെഡിക്കലായിട്ട്. കേൾക്കുന്നുണ്ടോ? പല കമ്മിറ്റീസ് ഫോം ചെയ്ത് നമ്മൾ വളരെ വിപുലമായ രീതിയിലുള്ള ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ ഏറെ പവർഫുൾ ആയിട്ടുള്ള ഒന്നാണ് സ്പിരിച്വൽ ആയിട്ട് നമ്മൾ ഈ പ്രതിസന്ധിയെ നേരിടുക എന്നുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് സി ബി സി ഐയുടെ ആഹ്വാനം അനുസരിച്ച് ഇന്ന് നമ്മളൊരു പ്രെയർ ഡേ ആയിട്ട് ആഘോഷിക്കുക. ഇന്ന് രാവിലെ തുടങ്ങി ഡി എസ് വൈ എമ്മിലെ യുവജനങ്ങൾ ഫുൾ ടൈം പ്രാർത്ഥന നടത്തിയുണ്ടായി. ആൻഡ് ഐ കൺഗ്രാജുലേറ്റ് ഡി എസ് വൈ എം ഓഫീസ് ബെയറേഴ്സ് ഫാദർ ജിതിൻ, ഗ്ലോറി ആൻഡ് ദ ഡെക്സ്കോ മെമ്പേഴ്സ്. ഐ ഹാവ് ബീൻ ഫോളോയിങ് ദീസ് ആൻഡ് അവർ അറ്റൻഡൻസ് വാസ് നോട്ട് ബാഡ്. ത്രൂ ഔട്ട് ദ ഡേ ദർ വാസ് എ ഗ്രൂപ്പ് ഓഫ് യങ് പീപ്പിൾ ബിഫോർ ദ ബ്ലസ്സഡ് സാക്രമെന്റ് praying for the diocese. Please continue your endeavors, efforts to pray for the protection of the Almighty. ഇന്നു നേരത്തെ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ ഈ ത്രിദിന പ്രാർത്ഥനയുടെ ആദ്യത്തെ ദിവസമാണ്. And we are blessed to have very eminent preachers or leaders in Jesus Youth like Ajin is here. So nice to see you, Ajin. And also Father Soji is here. ഇവരെ മൂന്ന് പേരാണ് ഇന്നത്തെ പ്രാർത്ഥനകളെ ലീഡ് ചെയ്യുക. നാളെയും മറ്റന്നാളും ഇതുപോലെ തന്നെ വേറൊരു ഗ്രൂപ്പ് പ്രീച്ചേഴ്സ് നമ്മെ പ്രാർത്ഥനയിൽ നയിക്കും. നമുക്ക് നിങ്ങളെല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഒരു ആമുഖ പ്രാർത്ഥനയോടുകൂടി നമുക്ക് തുടങ്ങാം. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുന്നത് എന്നത് ആ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും കൂടി വേണ്ടിയിട്ടാണ്. ഇതിലെ സൂം മീറ്റിങ്ങിലും അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിലും ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും പ്രത്യേകമായിട്ടുള്ള ആശംസകളെയും ദൈവാനുഗ്രഹം ദൈവത്തിൻ്റെ കരുണയും സംരക്ഷണവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹനാഥനായ പിതാവേ, അങ്ങയുടെ മക്കളായ ഞങ്ങളെ ഈ നിമിഷത്തിൽ ഈ സായാഹ്നത്തിൽ ഒരുമിച്ച് ചേർത്തതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ കരുണയും സംരക്ഷണവും ഞങ്ങൾ ഓരോരുത്തർക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഞങ്ങളുടെ സമൂഹത്തിനും എല്ലാ ഇടവകകൾക്കും മേൽ ഉണ്ടാകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അങ്ങ് രോഗികളെ സുഖപ്പെടുത്തുന്നവനും അന്ധർക്ക് കാഴ്ച നൽകുന്നവനും മുടന്തനെ സൗഖ്യം നൽകുന്നവനും ബധിരർക്ക് കേൾവി നൽകുന്നവനും ആണെന്ന് ഞങ്ങൾ അറിയുന്നു. അങ്ങയുടെ സംരക്ഷണത്തിലും സൗഖ്യത്തിലും സാന്ത്വനത്തിലും ആശ്രയിച്ചുകൊണ്ട് ഓരോ ദിവസവും മുമ്പോട്ട് കൊണ്ടുപോകുവാനും ഈ വലിയ ദുരന്തത്തിൽ നിന്ന് ഞങ്ങൾ ഓരോരുത്തരെയും ഞങ്ങളുടെ സമൂഹത്തെ മുഴുവനും സംരക്ഷിക്കണമേ എന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നാടിനെയും ഈ നാട്ടിലെ നാനാജാതി മതസ്ഥരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളെയെല്ലാം വിശുദ്ധീകരിച്ച് അങ്ങയുടെ സംരക്ഷണ വലയത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങ് ആഗ്രഹിക്കുന്ന രീതിയിലെ ആരോഗ്യവും മനസ്സിനും ശരീരത്തിനും സൗഖ്യവും സാന്ത്വനവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ചും ഈ രോഗബാധ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന പ്രായമായവരെയും ഞങ്ങൾ കുഞ്ഞുങ്ങളെയും സമർപ്പിച്ച് അവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ അന്യനാട്ടിലായിരിക്കുന്നവരെ ഈ അവസരത്തിൽ ഞങ്ങൾ ഓർക്കുന്നു. അവർക്കും അങ്ങയുടെ സംരക്ഷണവും പരിശുദ്ധാത്മാവിൻ്റെ പ്രകാശവും പ്രചോദനവും നൽകി അനുഗ്രഹിക്കണമേ. ഈ വർഷം യോസേപ്പിതാവിൻ്റെ പ്രത്യേക വർഷമായതുകൊണ്ട് യോസേപ്പിതാവിൻ്റെ മാധ്യസ്ഥ നമുക്ക് യാചിക്കാം. മാതാവിൻ്റെ സംരക്ഷണത്തിനുള്ളിൽ നമുക്ക് സമർപ്പിക്കാം.
അങ്ങനെ ഓരോ ദിവസവും ഓരോ നിമിഷവും അങ്ങ് ആഗ്രഹിക്കുന്ന രീതിയിലേയും ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. അങ്ങേടാണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ പോയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഞങ്ങൾക്ക് നൽകണമേ. ക്ഷമിച്ചിരിക്കുന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേം രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തിയും കർത്താവങ്ങരുടെ സ്ത്രീകളിൽ ബലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി. ആദിയിലെ പോലെ എപ്പോഴെപ്പോഴും എന്നേക്കും ആമേൻ. അഭിനന്ദ പിതാവെ പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. അഭിനന്ദ പിതാവെ പ്രത്യേകമായിട്ട് സ്നേഹത്തോടെ നന്ദി പറയുന്നു. നമ്മൾ ആദ്യത്തെ പ്രാർത്ഥനാ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുകയാണ്. സാക്ഷി ജീവിതവും ആത്മീയ തീക്ഷ്ണതയും പ്രാർത്ഥന തീക്ഷ്ണതയും എല്ലാം ഒരുപോലെ ജ്വലിച്ചു നിൽക്കുന്ന ക്രിസ്തുവിന്റെ പുരോഹിതനാണ് ബഹുമാനപ്പെട്ട സോജി ഒലിക്കലച്ചൻ. പ്രശസ്തനായ ഇന്റർനാഷണൽ റിട്രീറ്റ് പ്രീച്ചറായും അഭിനന്ദ പിതാവെ പ്രത്യേകമായ സ്നേഹത്തോടെ നന്ദി പറയുന്നു. പാലക്കാട് രൂപതാംഗവുമായ ബഹുമാനപ്പെട്ട സോജി ഒലിക്കലച്ചൻ, സഹിയോൻ സാക്ഷി ജീവിതവും യു കെ മിനിസ്ട്രികളുടെ ഫൗണ്ടേഷൻ ഡയറക്ടറായിട്ട് ഫൗണ്ടർ ഡയറക്ടറായിട്ടാണ് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ 11 വർഷമായി യു കെയിൽ അച്ഛൻ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അച്ഛൻ ജലന്ധർ രൂപതയിലെ പ്രാർത്ഥനാ ഭവനത്തിലായിരുന്നുകൊണ്ട് നമ്മുടെ പഞ്ചാബ് മിഷനെ സഹായിക്കാൻ വേണ്ടി പഞ്ചാബി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറെ അഭിഷേകവും കൃപകളുമുള്ള ബഹുമാനപ്പെട്ട സോജി ഒലിക്കലച്ചൻ ഈ പ്രാർത്ഥനാ ശുശ്രൂഷകൾ നയിക്കുമ്പോൾ നമുക്ക് ഏറെ സന്തോഷത്തോടുകൂടെ അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. ലോകം മുഴുവനുമുള്ള എല്ലാവർക്കും ദൈവപിതാവിന്റെ കരുണ ലഭിക്കുവാൻ ബഹുമാനപ്പെട്ട സോജി അച്ഛന്റെ സഹായത്തോടുകൂടെ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥനയിലായിരിക്കാം. ബഹുമാനപ്പെട്ട സോജി അച്ഛൻ ദയവായിട്ട് ജോയിൻ ചെയ്യുക. ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഭിയോന്യ കുര്യാക്കോസ് പിതാവിന്റെയും ജോസ് പിതാവിന്റെയും ആത്മീയ നേതൃത്വത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ചുകൂടി നമ്മുടെ പരിതബാധയുടെ ഡയസിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ വലിയ കാരുണ്യം നമ്മുടെ മേൽ നിറയപ്പെടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഒരുപാട് സങ്കടങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ അനേക കുടുംബങ്ങളെ കർത്താവിന്റെ കരുണയിലേക്ക് നമ്മൾ ചേർത്ത് വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നമുക്കൊന്ന് ഈ സായാഹ്നത്തിൽ മാതാവിന്റെ സ്തോത്രഗീതം അതിലെ ചില വരികൾ ചൊല്ലി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ബൈബിൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബൈബിൾ തുറന്ന് വെച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ലൂക്കാസ് സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 46 മുതൽ 55 വരെയുള്ള വാക്യങ്ങൾ നമ്മള് നമ്മുടെ ആത്മാവിനെയും ഹൃദയത്തെ എല്ലാം കർത്താവിനെ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ലൂക്കാസ് സുവിശേഷം 1-ാം അധ്യായം 46 മുതൽ 55 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിച്ച് പ്രാർത്ഥിക്കുകയാണ്. മറിയം പറഞ്ഞു, എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു, ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് എന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു, ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു, ശക്തന്മാരെ സിംഹാസനത്ത് മറിച്ചിട്ടു, എളിയവരെ ഉയർത്തി, വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി, സമ്പന്നരെ വെറുങ്കയോടെ പറഞ്ഞയച്ചു. തന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. ഇന്ന് സായാഹ്നത്തിൽ മാതാവിനോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. 54-ാമത്തെ വാക്യം പറഞ്ഞ് തന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തന്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. പ്രിയപ്പെട്ടവരെ, അവിടുന്ന് നമ്മളെ സഹായിക്കും, അവിടുന്ന് തന്റെ കാരുണ്യം അനുസ്മരിക്കും,
അവിടുന്ന് വീണ്ടും നമ്മോട് കരുണ കാണിക്കും എന്ന കാര്യത്തിന് യാതൊരു സംശയവുമില്ല. തന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തന്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മളിന്ന് ഈ സായാഹ്നത്തിൽ കർത്താവിന്റെ കരുണയിൽ പൂർണ്ണമായിട്ടും ആശ്രയിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് നമ്മുടെ സിസ്റ്റർ ഫൗസ്തീനയ്ക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവിടുന്ന് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം ഫൗസ്തീന ഡയറിൽ 301-ാമത്തെ ഖണ്ഡികയിൽ പറയുന്നുണ്ട്. കരുണയാണ് ദൈവത്തിന്റെ ഏറ്റവും വലിയ സ്വഭാവ വിശേഷണം എന്ന് നീ പ്രഘോഷിക്കുക. കർത്താവിന്റെ ഏറ്റവും വലിയ സ്വഭാവ വിശേഷണം കരുണയാണ്. അതുകൊണ്ടാണ് നമ്മളെ പരിശുദ്ധ കുർബാനയിൽ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കും, വിശുദ്ധരിൽ സംപ്രീതനായി വസിക്കുന്ന പരിശുദ്ധനും സ്തുത്യർഹനും ബലവാനും അമർത്തനുമായ കർത്താവേ, അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ സ്വഭാവം അതാണ്, കരുണ കാണിക്കുക. അത് അവിടുത്തെ സ്വഭാവമാണ്. അവിടുത്തെ സ്വഭാവത്തിനൊത്ത വിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും കരുണ കാണിക്കുകയും ചെയ്യണമേ. ഈ സായാഹ്നത്തിൽ കർത്താവിന്റെ കരുണ നമ്മുടെ മേലെല്ലാം ധാരാളം അറിയപ്പെടാൻ വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി കണ്ണീരോടെ പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് വിശുദ്ധ ഫൗസ്തീനയ്ക്ക് വീണ്ടും വെളിപ്പെടുത്തി കൊടുത്തു. 1074-ാമത്തെ ഖണ്ഡികയിൽ വിശുദ്ധ പറയുകയാണ്, കരുണയുടെ അഗ്നി നാളങ്ങൾ എന്നിൽ കത്തി എരിയുകയാണ്. അത് മനുഷ്യാത്മാക്കളിലേക്ക് ചൊരിയാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. ഓ, അവർ അത് നിരസിക്കുമ്പോൾ ഞാൻ എത്ര വേദനിക്കുന്നു. കരുണയുടെ അഗ്നി നാളങ്ങളിൽ കത്തി എരിയുകയാണ്. അത് മനുഷ്യാത്മാക്കളിലേക്ക് ചൊരിയാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. ഈശോയേ, അങ്ങയുടെ കരുണ അങ്ങ് ഞങ്ങളുടെ മേലെല്ലാം ചൊരിയാൻ അതിയായിട്ട് ആഗ്രഹിക്കുന്ന ദൈവമാണല്ലോ. കർത്താവേ, ഞങ്ങളിത് ആ ലോകം മുഴുവനും വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ കരുണയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കൊറോണ ബാധിച്ച് രോഗികളായിട്ട് വീടുകൾ കഴിയുന്നവര്, ശ്വാസം മുഴുവൻ എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ, എല്ലാവരുടെയും ജീവിതത്തിലെ എല്ലാ അവസ്ഥകളിലെയും കർത്താവിന്റെ കരുണ ഒഴുക്കണമേ എന്ന് ഈ സായാഹ്നത്തിൽ ഒന്നുചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കരുണയായിരിക്കണമേ, കരുണയായിരിക്കണമേ. നമ്മുടെ ഉള്ളിനുള്ളിൽ കർത്താവിന്റെ കരുണയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച് ദാഹിച്ച് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കറിയാവുന്നതുപോലെ എക്സോഡസ് പുറപ്പാടിന്റെ പുസ്തകത്തിൽ 34-ാം അധ്യായത്തിൽ 6 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ വളരെ ശക്തമായിട്ടുള്ള ഒരു ദൈവീക ഇടപെടലാണ്. മോശസിന് ദൈവം പ്രത്യക്ഷപ്പെട്ടു. മോശയ്ക്ക് ദൈവം പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ബൈബിൾ പറയുകയാണ്, അവിടുന്ന് ഇപ്രകാരം ഉദ്ഘോഷിച്ചുകൊണ്ട് അവന്റെ മുമ്പിലൂടെ കടന്നുപോയി. കർത്താവ് കാരുണ്യവാനും കൃപാനിധിയുമായ ദൈവം, കോപിക്കുന്നതിൽ വിമുഖൻ, സ്നേഹത്തിലും വിശ്വസ്തതയിലും അത്യുദാരൻ, തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിച്ചുകൊണ്ട് ആയിരങ്ങളോട് കരുണ കാണിക്കുന്നവൻ, എന്നാൽ കുറ്റവാളിയുടെ നേരെ കണ്ണടയ്ക്കാതെ പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് മക്കളെയും മക്കളുടെ മക്കളെയും 3-4 തലമുറകളെ ശിക്ഷിക്കുന്നവൻ, മോശ ഉടനെ നിലം പറ്റി കുമ്പിട്ട് ആരാധിച്ചു. പ്രിയപ്പെട്ടവരെ, മോശ അപ്പു തന്നെ നിലം പറ്റി കുമ്പിട്ട് ആരാധിക്കുകയാണ്. ദൈവത്തിന്റെ സ്വഭാവം ദൈവം തന്നെ വെളിപ്പെടുത്തി കൊടുത്തു. മനുഷ്യൻ എളുപ്പപ്പെട്ട് കർത്താവിന് മുമ്പിൽ നിലം പറ്റി കുമ്പിട്ട് ആരാധിച്ചു. എന്നിട്ട് മോശ പറഞ്ഞു. മോശ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്, നിങ്ങൾ എന്റെ കൂടെ തേറ്റു പറഞ്ഞോളൂ. അങ്ങ് എന്നിൽ സംപ്രീതനെങ്കിൽ കർത്താവേ, അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു. ഞങ്ങൾ ദുസാഠ്യക്കാരാണെങ്കിലും ഞങ്ങളോട് കൂടി അങ്ങ് വരണമേ. ഞങ്ങളുടെ കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിക്കുകയും ഞങ്ങളെ അങ്ങയുടെ സ്വന്തമായി സ്വീകരിക്കുകയും ചെയ്യണമേ. നമുക്ക് ഒരുപാട് കുറവുകളും കുറ്റങ്ങളും ഉണ്ട്, ദുസാഠ്യക്കാരാണ്. ഇപ്പൊ 1-2 വർഷങ്ങളായി ഈ കൊറോണ വൈറസ് നമ്മളെ ബാധിച്ചിട്ട് ഒരുപക്ഷെ നമ്മൾ വിചാരിക്കുന്നത് പോലെ നന്മ ചെയ്യാനോ കർത്താവിന്റെ അടുത്ത് കൂടുതൽ വരാനോ പോലും സാധിക്കാത്ത തരത്തിൽ നമ്മുടെ മനസ്സിന്റെ അവസ്ഥ കാണുമായിരിക്കും. ഞങ്ങൾ ദുശാഠ്യക്കാരാണെങ്കിലും കർത്താവേ, അങ്ങ് ഞങ്ങളോട് കൂടെ വരണമേ എന്ന് പറഞ്ഞ് എളിമയോടുകൂടി നമുക്ക് മോശയോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കുറ്റങ്ങളും പാപങ്ങളും അങ്ങ് ക്ഷമിക്കുകയും ഞങ്ങളെ സ്വന്തമായി സ്വീകരിക്കുകയും ചെയ്യണമേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ഇരുന്നു കൊണ്ട് കർത്താവിന്റെ സന്നിധിയിൽ എളിമയോടുകൂടി ഒരു പ്രാർത്ഥന പറഞ്ഞെന്ന് പ്രാർത്ഥിച്ചു, ഏറ്റുപറഞ്ഞ് പ്രാർത്ഥന. പാപങ്ങളും സ്വന്തമായി സ്വീകരിക്കുകയും ചെയ്യണമേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുപോലെ നമ്മൾ തോബിത്തിനോട് ചേർന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പുഴയിലിമത്തിലെ തോബിത്തിന്റെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ വന്നു, കണ്ണന്റെ കാഴ്ച പോയി, അടിമത്തത്തിലേക്ക് ആനയിക്കപ്പെട്ടു. എങ്കിലും തോബിത്ത് കർത്താവിന്റെ മുമ്പിൽ
സമർപ്പിക്കുന്ന അതിശക്തമായ ഒരു പ്രാർത്ഥനയാണ് തോബിത്തിന്റെ പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിൽ തോബിത്തിനോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവിന്റെ കരുണയിലേക്ക് മുഴുവനുമായിട്ട് ആശ്രയിച്ച് നമ്മുടെ എല്ലാ അവസ്ഥകളും നമ്മുടെ ബുദ്ധിക്കും ഭാവനയ്ക്കും ശക്തിക്കും എല്ലാം അതീതമായ അവസ്ഥകളിലേക്ക് കർത്താവിന്റെ കരുണ അവിടെ നിന്ന് വാരിക്കോരി ചൊരിയാൻ വേണ്ടി നമുക്ക് തോബിത്തിന്റെ കൂടെ പ്രാർത്ഥിക്കാം. തോബിത്തിന്റെ പുസ്തകം മൂന്നാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ, ബുക്ക് ഓഫ് തോബിത്ത് ചാപ്റ്റർ 3 verses 1 to 5. ഞാനത് മലയാളത്തിൽ വായിക്കാം, ഇംഗ്ലീഷിലുള്ള പിള്ളേർ ഇംഗ്ലീഷ് വായിച്ചുകൊള്ളുക. കർത്താവിന്റെ അടുത്ത് ഇരുന്ന് നമുക്ക് ശാന്തമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. ഞാൻ ദുഃഖഭാരത്തോടെ കരഞ്ഞു, ഹൃദയഗതിയോടെ ഞാൻ പ്രാർത്ഥിച്ചു. കർത്താവേ, അവിടുന്ന് നീതിമാനാണ്, അങ്ങയുടെ പ്രവൃത്തികളും അങ്ങയുടെ മാർഗങ്ങളും കാരുണ്യവും സത്യവും നിറഞ്ഞതാണ്. അങ്ങയുടെ വിധി എന്നും സത്യവും നീതിനിഷ്ഠവുമാണ്. എന്നെ ഓർക്കുകയും കാരുണ്യപൂർവം കടാക്ഷിക്കുകയും ചെയ്യണമേ. എന്റെയും എന്റെ പിതാക്കന്മാരുടെയും പാപങ്ങൾക്കും ഞാൻ അറിയാതെ ചെയ്ത അപരാധങ്ങൾക്കും അങ്ങ് ശിക്ഷ നൽകരുതേ. അങ്ങയുടെ കൽപ്പനകൾ അവർ പാലിച്ചില്ല, അതിനാൽ അങ്ങ് ഞങ്ങളെ കവർച്ചയ്ക്കും അടിമത്തത്തിനും മരണത്തിനും ഏൽപ്പിച്ചു കൊടുത്തു. ഞങ്ങൾ ചിതറിപ്പാർത്ത ഇടങ്ങളിലെ ജനതകൾക്ക് ഞങ്ങൾ പരിഹാസത്തിന്റെ പര്യായമായി തീർന്നു. എന്റെയും എന്റെ പിതാക്കന്മാരുടെയും പാപങ്ങൾക്ക് അങ്ങ് നൽകിയ ശിക്ഷ ന്യായുക്തമാണ്, കാരണം ഞങ്ങൾ അങ്ങയുടെ കൽപ്പനകൾ പാലിച്ചില്ല, ഞങ്ങൾ അങ്ങയുടെ മുമ്പിൽ സത്യസന്ധരായി വർത്തിച്ചുമില്ല. ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്, അങ്ങയുടെ മാർഗങ്ങളും അങ്ങയുടെ പ്രവൃത്തികളും കാരുണ്യവും സത്യവും നിറഞ്ഞതാണ്. ദൈവത്തിന്റെ എല്ലാ പ്രവൃത്തികളും കാരുണ്യം നിറഞ്ഞതാണ്, സത്യം നിറഞ്ഞതാണ്. നമുക്ക് കർത്താവിന്റെ ആ കരങ്ങളിലേക്ക് നമ്മുടെ എല്ലാ അവസ്ഥകളെയും പൂർണ്ണമായിട്ട് സമർപ്പിച്ച് കർത്താവെ അങ്ങ് കാരുണ്യവാനാണ് നമുക്ക് ഹൃദയത്തിലേറ്റ് പറയാം. കർത്താവ് നിങ്ങളുടെ കരുണയെ ഞാൻ ആശ്രയിക്കുന്നു നമുക്ക് ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഫൗസ്തീനോട് ഈശോ പറഞ്ഞ് പഠിപ്പിച്ച പ്രാർത്ഥന ഏതാണല്ലോ, ജീസസ് ആ ട്രസ്റ്റ് ഇന്ന് അങ്ങനെ പറഞ്ഞു പറഞ്ഞ് പ്രാർത്ഥിക്കാൻ അവളെ കർത്താവ് പ്രേരിപ്പിച്ചു. എപ്പോഴും അവൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റാത്ത വസ്തു വരുമ്പോൾ അവൾ ഇങ്ങനെ പ്രാർത്ഥിക്കും, ജീസസ് ഐ കനോട്ട് ഡു ഇറ്റ് ബട്ട് യു ക്യാൻ ഡു ഇറ്റ് ഫോർ മീ ലോർഡ്, നിനക്ക് എനിക്ക് വേണ്ടി അത് ചെയ്തു തരാൻ പറ്റും. കർത്താവെ ഞാനങ്ങൾ ശരണപ്പെടുന്നു, ജീസസ് ഐ ട്രസ്റ്റ് ഇൻ യു. ഈശോയെ ഞാനങ്ങൾ ശരണപ്പെടുന്നു. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് തോബത്തിനോട് ചേർന്ന് മോസസിനോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം, കർത്താവെ ഞങ്ങൾ അങ്ങയെ ശരണപ്പെടുന്നു, ഞങ്ങളുടെ കരുണാർദ്ര സ്നേഹത്തിൽ ഞങ്ങൾ ശരണപ്പെടുന്നു. കർത്താവെ, പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ കർത്താവ് നമുക്ക് കാണിച്ചു തരുന്ന ഒരു മനോഹരമായ ഒരു സൗഖ്യം നമ്മുടെ മർക്കോസിന്റെ സുവിശേഷം ആദ്യത്തെ അധ്യായത്തിലുണ്ട്. ഈശോ തന്റെ പരസ്യജീവിതം ആരംഭിച്ചപ്പോൾ തന്നെ ഒന്നാമത്തെ അധ്യായത്തിൽ തന്നെ ഈശോ തന്റെ കരുണയുടെ പ്രവൃത്തികൾ ചെയ്യുകയാണ്, കാരുണ്യത്തോടുകൂടി ഈശോ സ്പർശിക്കുകയാണ്, രോഗികളെ തൊടുകയാണ് കർത്താവ്, ഒരുപാട് കാരുണ്യമുള്ള കർത്താവ്. 1 അധ്യായം 40 മുതലുള്ള വാക്യങ്ങൾ ബൈബിൾ പറയുകയാണ്, ഒരു കുഷ്ഠരോഗി അവന്റെ അടുത്തെത്തി മുട്ടുകുത്തി അപേക്ഷിച്ചു, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. അവൻ കരുണ തോന്നി കൈ നീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. തൽക്ഷണം കുഷ്ഠം മാറി അവന് ശുദ്ധി വന്നു. പ്രിയപ്പെട്ടവരെ, ആ കുഷ്ഠരോഗി കർത്താവിന്റെ മുമ്പിൽ വന്ന് മുട്ടുകുത്തി കണ്ണീരോടെ പ്രാർത്ഥിച്ചതുപോലെ നമ്മളും കർത്താവിന്റെ മുമ്പിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഇഫ് യു ഡു ചൂസ് യു ക്യാൻ ഹീൽ മീ ലോർഡ്. ബൈബിൾ പറയുകയാണ്, മൂവ്ഡ് വിത്ത് പിറ്റി ജീസസ് സ്ട്രെച്ച്ഡ് ഔട്ട് ഹിസ് ഹാൻഡ്സ് ആൻഡ് ടച്ച്ഡ് ഹിം ആൻഡ് സെഡ് ഐ ഡു ചൂസ് ബി ഹീൽഡ്. സഡൻലി ഹി വാസ് ഹീൽഡ്. പ്രിയപ്പെട്ടവർ, നമുക്കും കർത്താവിന് മുമ്പിൽ എളിമയോടുകൂടി പ്രാർത്ഥിക്കുക, കർത്താവെ നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഞങ്ങളെ ശുദ്ധരാക്കാൻ പറ്റും, നിനക്ക് മനസ്സുണ്ടെങ്കിൽ ശുദ്ധരാക്കാൻ പറ്റും. കരുണ തോന്നി കൈനീട്ടി ഈശോ പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തിരുന്ന് വലതുകാരം ഒന്ന് സ്വർഗത്തിലേക്ക് ഒന്ന് ഉയർത്തി, കൊറോണ ബാധിച്ച് ഒരുപക്ഷെ ഭയങ്കരമായ തരത്തിൽ വ്യഥകൾ അനുഭവിക്കുന്ന ഓരോ മക്കളെയും സമർപ്പിച്ച് കർത്താവെ നിനക്ക് മനസ്സുണ്ടെങ്കിൽ അവരെ ശുദ്ധരാക്കാൻ പറ്റും. എളിമയോടുകൂടി ആ കുട്ടരോഗിയോട് ചേർന്ന് നമ്മളും കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ നിനക്ക് മനസ്സുണ്ടെങ്കിൽ അവരെ ശുദ്ധരാക്കാൻ കഴിയും, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ ശുദ്ധിയാക്കാൻ കഴിയും. കർത്താവെ നിനക്ക് ശക്തിയുണ്ടല്ലോ, ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവെ, കരുണ തോന്നി കൈനീട്ടി അവരെ സ്പർശിക്കണമേ, കരുണ തോന്നി കൈനീട്ടി അവരെ സ്പർശിക്കണമേ, അത്ഭുതകരമായ സൗഖ്യം കൊടുക്കണമേ കർത്താവെ, അങ്ങനെ അങ്ങനെ ആശ്വസിപ്പിക്കണമേ കർത്താവെ. യേശുവേ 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 യേശുവേ, കരുണയുടെ സ്നേഹത്തെ നമുക്ക് വിളിക്കാം, യേശുവേ യേശുവേ യേശുവേ, വരണമേ കർത്താവെ, സ്പർശിക്കണമേ കർത്താവെ, അങ്ങയുടെ കരുണ നിറഞ്ഞ രണ്ട് കരങ്ങളും ചേർത്ത് വെക്കണമേ കർത്താവെ, മാനസികമായി തകർന്നിരിക്കുന്നവരെ ആശ്വസിപ്പിക്കണമേ കർത്താവെ,
ഭയത്തിന്റെ അടിമത്തത്തിൽ കഴിയുന്നവരുടെ ഭയത്തിന്റെ കെട്ടുകൾ യേശു നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ എന്ന് കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹാലലുയ ഹാലലുയ. യേശുവേ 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 യേശുവേ, നന്ദി യേശുവേ, സ്തുതി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് 103-ാമത്തെ സങ്കീർത്തനത്തില് ഏതാനും വരികളൊന്ന് ചൊല്ലിയൊന്ന് പ്രാർത്ഥിക്കാം. 103-ാം സങ്കീർത്തനം നമ്മുടെ കർത്താവിന്റെ സ്വഭാവത്തിന്റെ ഒന്ന് രണ്ട് പ്രത്യേകതകളോടെ പറയുകയാണ്. 103-ാം സങ്കീർത്തനം. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ സന്നിധിയിൽ നമ്മൾ സങ്കീർത്തനം ചൊല്ലി പ്രാർത്ഥിക്കുന്നത് ഒരുപാട് നല്ലതാണ്. അതിൽ ഏതാനും വരികള് നിങ്ങൾ നേരിട്ട് പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ചുകൊള്ളുക. 103-ാം സങ്കീർത്തനം അവിടുത്തെ 4-ാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. അവിടുന്ന് നിന്റെ ജീവനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നു. Psalm 103:4. അവിടുന്ന് നിന്റെ ജീവനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നു. അവിടുന്ന് സ്നേഹവും കരുണയും കൊണ്ട് നിന്നെ കിരീടമണിയിക്കുന്നു. സ്നേഹവും കരുണയും കൊണ്ട് നിന്നെ കിരീടമണിയിക്കുന്നു. അവിടുന്ന് നിന്റെ ജീവനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നു. അവിടുന്ന് സ്നേഹവും കരുണയും കൊണ്ട് നിന്നെ കിരീടമണിയിക്കുന്നു. 8-ാമത്തെ വാക്യം, verse 8. കർത്താവ് ആർദ്രഹൃദയനും കാരുണ്യവാനുമാണ്, ക്ഷമാശീലനും സ്നേഹനിധിയുമാണ്. അവിടുന്ന് എപ്പോഴും ശാസിക്കുകയില്ല, അവിടുത്തെ കോപം എന്നേക്കും നിലനിൽക്കുകയില്ല. 10-ാമത്തെ വാക്യം, നമ്മുടെ പാപങ്ങൾക്കൊത്ത് അവിടുന്ന് നമ്മെ ശിക്ഷിക്കുന്നില്ല, നമ്മുടെ അകൃത്യങ്ങൾക്കൊത്ത് നമ്മോട് പകരം ചെയ്യുന്നില്ല. ആ കർത്താവ്, സ്നേഹനിധിയായ കർത്താവ്, നമ്മോട് കരുണ കാണിക്കുന്ന കർത്താവ്, ഒരുപാട് കാരുണ്യം കാണിക്കുന്ന കർത്താവ്. വീണ്ടും 17-ാമത്തെ വാക്യം, എന്നാൽ കർത്താവിന്റെ കാരുണ്യം അവിടുത്തെ ഭക്തരുടെ മേൽ എന്നേക്കും ഉണ്ടായിരിക്കും. നമ്മൾ നേരത്തെ വായിച്ചപ്പോൾ നമ്മൾ വായിച്ചു കേട്ടല്ലോ, മറിയത്തിന്റെ സ്തോത്രഗീതം 1-ാമത്തെ Luke 1:50, തന്റെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. 103-ാം സങ്കീർത്തനത്തിൽ 17-ാമത്തെ വാക്യത്തിലും പ്രാർത്ഥിക്കുകയാണ്, കർത്താവിന്റെ കാരുണ്യം അവിടുത്തെ ഭക്തരുടെ മേൽ എന്നേക്കും ഉണ്ടായിരിക്കും. കർത്താവിന്റെ കാരുണ്യം നമ്മുടെ മേൽ എല്ലാം നിറയട്ടെ, ധാരാളം കാരുണ്യം അവിടെ നമ്മുടെ മേൽ ചൊരിയട്ടെ. 69-ാം സങ്കീർത്തനത്തിലെ അതിന്റെ 18-ാമത്തെ വാക്യം, Psalm 69:18. എന്റെ അടുത്ത് വന്ന് എന്നെ രക്ഷിക്കണമേ, എന്റെ അടുത്ത് വന്ന് എന്നെ രക്ഷിക്കണമേ, ശത്രുക്കളിൽ നിന്ന് എന്നെ സ്വതന്ത്രനാക്കണമേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിന്റെ സന്നിധിയിൽ നമുക്ക് നമ്മുടെ എല്ലാ കണ്ണീരും എല്ലാ വേദനകളും എല്ലാം സമർപ്പിക്കാം. 69-ാം സങ്കീർത്തനം 13-ാമത്തെ വാക്യത്തിൽ സങ്കീർത്തനം വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. സങ്കീർത്തനോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവേ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണാസമ്പന്നനായ അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ. ഈ വാക്യം നിങ്ങൾ നേരിട്ട് പറഞ്ഞ് പ്രാർത്ഥിച്ചോളൂ. കർത്താവേ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണാസമ്പന്നനായ അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ. നമുക്ക് കണ്ണുകൾ അടച്ച് കരങ്ങൾ കൂപ്പി കർത്താവിന്റെ കരുണ നമ്മുടെ എല്ലാവരുടെ മേലും ധാരാളം അറിയാൻ വേണ്ടി നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം. കർത്താവ് കാരുണ്യവാനാണ്. തോബിത്ത് പറഞ്ഞല്ലോ, അത് അവിടുത്തെ സ്വഭാവം. അവിടുത്തെ ഓരോ പ്രവൃത്തിയും കരുണയും നിറഞ്ഞതാണ്, സത്യസന്ധമാണ്. അവിടുന്ന് കാരുണ്യവാനാണ്. ദൈവമേ, ഞങ്ങളുടെ ബുദ്ധിയും ഭാവനകളും ഇപ്പോഴത്തെ എല്ലാ അവസ്ഥകളും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങ് കരുണ തോന്നി കൈകൾ നീട്ടണമേ. കർത്താവേ, ഞങ്ങൾ ലോകത്തിന് മുഴുവനും വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. വിശ്വസിയ ഫരീദാബാദ് രൂപത്തിലുള്ള ഞങ്ങളുടെ എല്ലാ രോഗികളെയും സമർപ്പിക്കുന്നു. കർത്താവേ, ഭയത്തിൽ അടിമപ്പെട്ട് കഴിയുന്ന എല്ലാവരെയും പ്രത്യേകം സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഹെൽത്ത് വർക്കേഴ്സിനെല്ലാം സമർപ്പിക്കുന്നു. ഓരോരുത്തരും അങ്ങ് തൊടണമേ കർത്താവേ. എല്ലാവരുടെ മേലും അങ്ങയുടെ കരുണ വർഷിക്കണമേ കർത്താവേ. അങ്ങയോടുള്ള വലിയ സ്നേഹം കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ കർത്താവേ. അങ്ങ് കാരുണ്യവാനാണെന്നുള്ള ബോധ്യം ഞങ്ങളെ ആഴത്തിൽ തരണമേ കർത്താവേ. അങ്ങയുടെ കരുണയിൽ ആശ്രയിക്കാൻ എപ്പോഴും ഞങ്ങളെ പഠിപ്പിക്കണമേ കർത്താവേ. ഞങ്ങളുടെ പരിശുദ്ധാവനെ ഞങ്ങളിലേക്ക് അയക്കണമേ. അങ്ങയുടെ കൃപാവരങ്ങൾ ഞങ്ങളിലേക്ക് അയക്കണമേ. അങ്ങയുടെ പ്രാർത്ഥനാ ചൈതന്യം ഞങ്ങളുടെ മേൽ അങ്ങ് അയക്കണമേ. പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ കർത്താവേ. നമുക്കൊന്ന് സ്വന്തമായി കർത്താവിനെ സ്തുതിക്കാം. ഹാലലൂയ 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 ഹാലലൂയ. എല്ലാ ഹൃദയങ്ങളും തുറക്കപ്പെടട്ടെ, എല്ലാ അധരങ്ങളും തുറക്കപ്പെടട്ടെ. കർത്താവിനെ സ്തുതിക്കട്ടെ. ഹാലലൂയ ഹാലലൂയ. യേശുവേ യേശുവേ, നന്ദി യേശുവേ. ആരാധന ആരാധന ആരാധന
ഹാലേലൂയ ഹാലേലൂയ യേശുവെ നന്ദി യേശുവെ സ്തുതി പരിശുദ്ധനെ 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 ബലവാനെ മരണമില്ലാത്തവനെ അമർത്തിനെ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഞങ്ങളുടെ മേലെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന യേശുവെ മഹത്വം നമുക്ക് ഈ ഒരു സെഷൻ കൺക്ലൂഡ് ചെയ്യുമ്പോൾ പരിശുദ്ധ മാതാവിനെ ഒരിക്കൽ കൂടി നമ്മുടെ ഹൃദയത്തെയും കുടുംബങ്ങളെയും നമ്മളായിരിക്കുന്ന അവസ്ഥകളെയും നമ്മുടെ എല്ലാ മേഖലകളെയും നമുക്ക് സമർപ്പിക്കാം എല്ലാം പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കുന്നു അമ്മയുടെ ശക്തമായ മധ്യസ്ഥത്തിലേക്ക് നമ്മളെല്ലാം ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ എപ്പോഴും ആമേൻ ആമേൻ പ്രൈസ് ദി ലോർഡ് പ്രൈസ് ദി ലോർഡ് താങ്ക് യു സോജിച്ചാസ് ഒത്തിരി നന്ദി പറയുന്നു കർത്താവിന്റെ കരുണയെ കുറിച്ച് നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് വിശ്വാസത്തോടെ പ്രത്യാശയോടുകൂടെ നമ്മൾ ഈ സമയം അച്ഛനോടൊപ്പം കർത്താവിന്റെ സന്നിധിയിലായിരിക്കുകയായിരുന്നു ഒത്തിരി സ്നേഹത്തോടുകൂടെ അച്ഛന് നന്ദി പറഞ്ഞ് അച്ഛന് വേണ്ടി കൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അടുത്തതായിട്ട് നമുക്കൊരു പാട്ട് പാടാം ഈശോയുടെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് അങ്ങേ തിരുമുറിവുകളിൽ എന്നെ മറയ്ക്കണമേ എന്ന് അങ്ങയുടെ തിരുഹൃദയത്തിൽ എന്നെ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രാജാതിരാജനായ ഈശോയോട് ഞങ്ങളെ സംരക്ഷിക്കണമേ എന്ന് ഈശോയുടെ സ്നേഹത്തെ കുറിച്ച് പാടിക്കൊണ്ട് നമുക്കിപ്പോൾ പാട്ടുകാരോടൊപ്പം ഈ സമയം പാട്ട് പാടിക്കൊണ്ട് ഈശോയെ ആരാധിക്കാം അങ്ങേ തിരുമുറിവുകളിൽ എന്നെ മറക്കേണമേ അങ്ങേ തിരുഹൃദയത്തിൽ എന്നെ ഇരുത്തേണമേ ദൈവം കാൽവരി ക്രൂശിൽ
ബലിദാനമായ തിൻ രഹസ്യമെന്തേ ഏ തകർത്ത് മൂന്നാം ദിനത്തിൽ ഉയർത്തെഴുന്നേറ്റതിൻ രഹസ്യമെന്തേ ായിട്ട് നമ്മുടെ പ്രാർത്ഥന നയിക്കുന്നത് നമുക്ക് ഏറെ പ്രിയപ്പെട്ട അജിൻ ജോസഫ് ആണ്. അജിൻ ജോസഫ് ഒരു ഫുൾ ടൈം യൂത്ത് മിഷണറിയാണ്. ഇപ്പോൾ കാത്തലിക് കരിസ്മാറ്റിക് റിന്യൂവൽ യൂത്ത് മിനിസ്ട്രിയുടെ നാഷണൽ കോർഡിനേറ്റർ ആയിട്ടാണ് അജിൻ ഇപ്പോൾ സേവനം ചെയ്യുന്നത്, കൃഷി ചെയ്യുന്നത്. ഒരു പ്രൊഫഷണൽ തലത്തില് അജിൻ ഒരു ഇംഗ്ലീഷ് ടീച്ചറും ട്രെയിനറും അതുപോലെ തന്നെ ഇൻസ്ട്രക്ടറൊക്കെ ആയിരുന്നു IELTS-ന്റെ ഒക്കെ. എന്നാൽ അതിൽ നിന്നൊക്കെ മാറി റിന്യൂവലിലേക്ക് വന്നപ്പോൾ ദൈവിക കൃപകളാൽ ചൈതന്യത്താൽ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ കൂടുതൽ ദൈവിക ശുശ്രൂഷകളിൽ ഇടപെട്ടുകൊണ്ട് ഒരുപാട് യുവജനങ്ങളെ ദൈവകൃപയിൽ ആഴപ്പെടുത്തുന്ന മനോഹരമായ ഒരു ശുശ്രൂഷയിൽ വളരെ ചൈതന്യത്തോടെയും അതീവ താല്പര്യത്തോടും കൂടിയാണ് ഇപ്പോൾ അജിൻ ശുശ്രൂഷ ചെയ്യുന്നത്. നമുക്ക് ഒത്തിരിയേറെ അഭിമാനിക്കാവുന്ന, സന്തോഷിക്കാവുന്ന, ദൈവിക ചൈതന്യമുള്ള, കൃപയുള്ള അജിൻ നമുക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥനകൾ നയിക്കുകയാണ്. ഞാൻ അറിയുന്നിടത്തോളം ധ്യാനങ്ങളും പ്രാർത്ഥനകളും നാഷണൽ ലെവലിലും ഇന്റർനാഷണൽ ലെവലിലൊക്കെ ഒത്തിരിയേറെ ശുശ്രൂഷകൾ നടത്തുന്ന ഒരു വ്യക്തിയാണ് അജിൻ ജോസഫ്. യഥാർത്ഥത്തിൽ ഒരു 24/7 എന്നുള്ള ആ ഒരു തരത്തിൽ നമുക്ക് അജിനെ മനസ്സിലാക്കാം. കാരണം ഇന്നലെയും രാത്രി അർദ്ധരാത്രിയും വെടുപ്പിനും ഒക്കെ ആയിട്ട് ശുശ്രൂഷകൾ പങ്കുചേരുകയായിരുന്നു. ഒത്തിരിയേറെ കൃപകളോടുകൂടി ആഴമായ ദൈവാനുഭവത്തിൽ നിന്നും തീർച്ചയായിട്ടും അജിൻ ഒത്തിരിയേറെ പാട്ടുകളും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്ത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒത്തിരിയേറെ സന്തോഷത്തോടുകൂടെ നിങ്ങളെല്ലാവരുടെയും പേരിൽ നമ്മുടെ ഈ പ്രാർത്ഥനാ ശുശ്രൂഷ നയിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് സ്നേഹത്തോടുകൂടെ അജിൻ ജോസഫിനെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അജിൻ, വർഗീസ് എട്ടുതേരാ അച്ഛൻ എന്നെ ഇൻവൈറ്റ് ചെയ്തത്. എന്റെ മലയാളം ഇപ്പോൾ നല്ല ക്ഷമ ചോദിക്കുന്നു. എന്നാലും ഈ സമയത്ത് നമ്മള് കുറെ പാട്ടുകൾ ഞാൻ കൊച്ചിലോട്ട് പഠിച്ചതും പിന്നെ നമ്മൾ ഈ സമയത്തൊരു സഹനത്തിലൂടെ ഒരു രൂപതയായിട്ടൊരു ഭാരത നേഷനായിട്ട് വി ആർ ഗോയിങ് ത്രൂ സഫറിങ്. സോ നമ്മുടെ മുമ്പിൽ വാഴ്ത്തപ്പെട്ട തിരുവസ്ഥിയില് ഉള്ള ഈശോയിൽ നോക്കി നമുക്ക് എല്ലാ മൊത്ത ജീവിതവും എല്ലാവരും സറണ്ടർ ആർ എൻടയർ ലൈഫ്. ആൻഡ് ഈ സഹനം ഒരു അനുഗ്രഹമാണ്. ഞാൻ എത്ര നോക്കിയാലും ദൈവം പഠിപ്പിച്ചത് സഹനങ്ങളെല്ലാം എല്ലാ വിശുദ്ധന്മാരും നമ്മളെ സഭയില് കാലാകാലങ്ങളുമായി പഠിപ്പിച്ച ഒരു കാര്യമായത്. ദിസ് ഇസ് എ ബ്ലെസ്സിങ്. സോ ഈ സമയത്ത് എനിക്ക് കിട്ടിയ ടോപ്പിക് കോവിഡ് പ്രമാണിച്ച് ഇരിക്കുന്ന മുതിർന്നവർക്ക് വേണ്ടിയും രൂപതയില് കോവിഡ് ആയിരിക്കുന്ന എല്ലാ യുവ യുവതി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ, ഭാരത ചർച്ചിലെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ ആ വിഷയം കിട്ടിയത്. സോ ലെറ്റ് അസ് കം ബിഫോർ ദ കിങ് ഓഫ് കിങ്സ്. ഞാനൊരു സ്തുതിയുടെ ഗാനം കൊണ്ട് നമുക്ക് തുടങ്ങാം ഈ പാട്ട്. പ്രാർത്ഥിക്കാം, ആത്മാവിൽ ആരാധിക്കാം കർത്തനെ. നമ്മള് വചനത്തിൽ കാണുന്നു ദാവീദ് കിന്നരം വായിച്ചപ്പം വലിയ വിടുതൽ സൗൾ രാജാവിന് കിട്ടി. എന്റെ കയ്യില് ഇപ്പൊ 21-ാമത്തെ തലമുറയുടെ കിന്നരമായതിനെ നമ്മൾ പറയുന്ന ഗിറ്റാറാണ്. ഞാൻ ഈ സമയത്ത് ഈശോയുടെ ഗാനങ്ങൾ പ്രാർത്ഥിക്കും, പാടുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു വലിയ വിടുതൽ ഫരീദാബാദ് രൂപതയിലും എല്ലാ ജനങ്ങളിലും
പരിശുദ്ധാത്മാവിന്റെ പുതിയ പെന്തിക്കോസ്ത അനുഭവം മാർപ്പാപ്പ നമ്മളെ ഈയിടെ എനിക്കൊന്ന് ഇന്നലെ ലെറ്റർ വിട്ടത് കാർഡിനൽ ഓസ്വാൾഡിനകത്ത് മാർപ്പാപ്പ മുതിർന്നവർക്ക് വേണ്ടി ഖാസ്കർ മുതിർന്നവർക്ക് വേണ്ടി ലെറ്റർ എഴുതി അപ്പോൾ നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം അഭിമന്യ കുറിയാക്കോസ് പിതാവ് നമ്മളെ ഓർപ്പിച്ചു എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ സോ ലെറ്റ് എസ് സിംഗ് പ്രാർത്ഥിക്കാൻ മാത്രം ആരാധിക്കാം കർത്തേനെ നല്ലാവൻ അവൻ വല്ലാവൻ ഹല്ലേലൂയ പ്രാർത്ഥിക്കാം ആത്മാവിൽ ആരാധിക്കാം കർത്തേനെ നല്ലാവൻ അവൻ വല്ലാവൻ വീടുതേലിന്നു പ്രാപിക്കാം വീടുതേലിന്നു പ്രാപിക്കാം വീടുകൾ ആരാധിക്കുമ്പോൾ ആരാധിക്കുമ്പോൾ സൗഖ്യം എല്ലാവർക്കും ഒന്നിച്ച് പാടാം ആരാധിക്കുമ്പോൾ വീടുകൾ ആരാധിക്കുമ്പോൾ സൗഖ്യം ദേഹം ദേഹി ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായി നാഥൻ നൽകിയിടും എല്ലാവർക്കും ഒന്നിച്ച് പാടാം ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായി നാഥൻ നൽകിയിടും കൈ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കാം ആത്മാവിൽ ആരാധിക്കാം കർത്തേനെ നല്ലാവേനാവൻ വല്ലാവൻ ഹല്ലേലൂയ പ്രാർത്ഥിക്കാം ആത്മാവിൽ ആരാധിക്കാം കർത്തേനെ നല്ലാവേനാവൻ വല്ലാവൻ വിടുതൽ വീടുതേലിന്നു പ്രാപിക്കാം വീടുതേലിന്നു പ്രാപിക്കാം കൈകൾ അടിച്ചൊന്ന് പ്രാർത്ഥിക്കാം മടുത്തു പോകാതെ പ്രാർത്ഥിക്കാം വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം മടുത്തു പോകാതെ പ്രാർത്ഥിക്കാം വിശ്വാസത്തോടെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം എല്ലാരും ഒന്നിച്ച് മടുത്തു പോകാതെ പ്രാർത്ഥിക്കാം വിശ്വാസത്തോടെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം നീതിമാന്റെ നീതിമാന്റെ പ്രാർത്ഥന ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും രോഗിക്കും സൗഖ്യമാ നീതിമാന്റെ പ്രാർത്ഥന ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും രോഗിക്കും സൗഖ്യമായി കൈകൾ കുറിപ്പിക്കുന്നു പ്രാർത്ഥിക്കാം ആത്മാവിൽ ആരാധിക്കാം കർത്തേനെ നല്ലാവേനവൻ വല്ലാവൻ ഹല്ലേലൂയ പ്രാർത്ഥിക്കാം ആത്മാവിൽ ആരാധിക്കാം കർത്തേനെ നല്ലാവേനവൻ വല്ലാവൻ വീടുതേലിന്നു പ്രാപിക്കാം ആമേൻ വീടുതേലിന്നു പ്രാപിക്കാം ആരാധിക്കുമ്പോൾ ആരാധിക്കുമ്പോൾ വീടുതൽ ആരാധിക്കുമ്പോൾ സൗഖ്യം ആരാധിക്കുമ്പോൾ സൗഖ്യം ആരാധിക്കുമ്പോൾ ആരാധിക്കുമ്പോൾ വീടുതൽ യെസ് ലോർഡ് ആരാധിക്കുമ്പോൾ സൗഖ്യം ദേഹം ദേഹി ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായി നാഥൻ നൽകിയിടും ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായി നാഥൻ നൽകിയിടും കൈകൾ ഉയർത്തിക്കുന്ന ആത്മാവിൽ ആരാധിക്കാൻ കർത്തനെ നല്ലാവേനാവൻ വല്ലാവൻ ഹല്ലേലൂയ പ്രാർത്ഥിക്കാം ആത്മാവിൽ ആരാധിക്കാൻ കർത്തനെ നല്ലാവേനാവൻ വല്ലാവൻ വീടുതേലിന്നു പ്രാപിക്കാം വീടുതേലിന്നു പ്രാപിക്കാം
യാചിപ്പീൻ എന്നാൽ ലഭിക്കും, യാചിപ്പീൻ എന്നാൽ ലഭിക്കും. അന്വേഷിപ്പിൻ അന്വേഷിപ്പിൻ കണ്ടെത്തും. യാചിപ്പീൻ യാചിപ്പീൻ എന്നാൽ ലഭിക്കും. അന്വേഷിപ്പിൻ അന്വേഷിപ്പിൻ കണ്ടെത്തും. മുട്ടുവൻ തുറക്കും സ്വർഗത്തിൻ കാലാവാര, പ്രാപിക്കാം എത്രയോ നന്മകൾ. എല്ലാരും ഒന്നിച്ച്, മുട്ടുവൻ തുറക്കും സ്വർഗത്തിൻ കാലാവാര, പ്രാപിക്കാം എത്രയോ നന്മകൾ. കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം. ആത്മാവേ ആരാധിക്കാം കർത്തനെ, നല്ലവനവൻ വല്ലവൻ. ഹല്ലേലൂയാ. പ്രാർത്ഥിക്കാം, ആത്മാവേ ആരാധിക്കാം കർത്തനെ, നല്ലവനവൻ വല്ലവൻ. വിടുതൽ വിടുതേലെന്നു പ്രാപിക്കാം. യെസ് ലോർഡ്. വിടുതേലെന്നു പ്രാപിക്കാം. രണ്ട് കയറങ്ങളും സ്വർഗത്തിലോട്ട് ഉയർത്തി വെച്ച് ഈ ക്ഷണം സ്വതന്ത്ര രൂപത്തിൽ എല്ലാവർക്കും സ്തുതിക്കാം. മൊത്ത സ്വർഗീയ സമൂഹം ഇപ്പൊ നമ്മുടെ ചുട്ടാലുണ്ട്, ചുട്ടോളുണ്ട്. മൊത്തം ഫരീദാബാദ് രൂപതയെ, മൊത്തം ഭാരതത്തിനെയും സമർപ്പിച്ചു വന്ന ഈ ക്ഷണം നമുക്ക് എല്ലാവർക്കും സ്വതന്ത്ര രൂപത്തിൽ സ്തുതിക്കാം. പരിശുദ്ധാത്മാവേ നന്ദി, പിതാവേ നന്ദി. നന്ദി. ഞാൻ കിന്നരം വായിക്കും, ഈ ഇളിയദാസൻ വായിക്കുമ്പോ ഒരു വിടുതൽ നീ ഞങ്ങളുടെ ഭാരതദേശത്തിൽ തരണമേ. നീശോയേ, നമുക്ക് എല്ലാവർക്കും ഒരു കുടുംബമായി എല്ലാ യൗവന മക്കളോട് കൂടെ പിതാവിനോട് കൂടെ ഈ ക്ഷണത്ത് ഒരു വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാ വ്യക്തികളെയും സമർപ്പിക്കാം. ഹോളി ഫാമിലി ഹോസ്പിറ്റൽ, എല്ലാ ഹോസ്പിറ്റലുകള് നമുക്ക് ഈ ക്ഷണം ഈശോയുടെ മുമ്പില് ഒരു ശിശു വരുന്ന പോലെ ഈ ക്ഷണം നമുക്ക് വരാം. എല്ലാം മറന്നുപോവാ ഈ ക്ഷണം. Let us surrender. Let us bring all the doctors, ella nursugalu, all the health professionals, let us bring before the King of Kings. Namukku vaayigalu thornu kondu sthutikkam. Sthuthiyil vidudalundu. Cardinal Raniero Cantalamessa, Marpapayikku dhyanippikkunna cardinal, kaiya varsha ezhuthi covidine pramanichu covidinte response sthuthi aayirikkanam. The response to COVID should be praise. ഈശ്വരം നമുക്ക് നമ്മുടെ കരങ്ങള് ഉയർത്തി ഈശോയിൽ നോക്കി ഈശ്വരം നമുക്ക് എല്ലാവർക്കും സ്തുതിക്കാം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഈശോയെ നന്ദി. ഈശോയെ, കോവിഡിന് വേണ്ടി ഞങ്ങൾ നിനക്ക് സ്തുതി തരുന്നു. We give you praise, Lord. ഈ സഹനത്തിന് വേണ്ടി ഞങ്ങൾ നിനക്ക് സ്തുതി തരുന്നു. അപ്പച്ച, ഞങ്ങളുടെ രൂപതയിൽ ഒരു വിടുതൽ തരണമേ. എല്ലാ ജനങ്ങളുമേലും ഒരു വിടുതൽ തരണമേ. Come, Lord Jesus. Come and heal us. Come and deliver us, Lord. Along with all the hosts, all the saints in heaven, Lord, we pray, Lord. Hide your face from our sins, Lord. Come, Holy Spirit. Come, Holy Spirit. ഈശോയെ, സനം ഞങ്ങള് എല്ലാ അച്ഛന്മാർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. കന്യാസ്ത്രീകള്, അൽമേർ, ബാർണബാസ് പിതാവ്, മുതിർന്നവര്, ഞങ്ങളുടെ ഫരീദാബാദ് രൂപതയിലുള്ള എല്ലാ ജനങ്ങളെയും വിശ്വാസികളെയും നിന്റെ തിരുസന്നിധിയിൽ ഇപ്പം കൊണ്ടുവരുന്നപ്പച്ച, നീ എസക്കിയോളിനോട് ചോദിച്ചു, ഐ എം ലുക്കിംഗ് ഫോർ പീപ്പിൾ who would stand in the breach, and I found nobody. That's why the Lord cursed the land. Rando moono vere ente naamathil ega manasode veruma njan avarude midst londu. ee shanam namukku ella vyaktigaleyum orkam.
നമ്മളിപ്പോൾ മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുക. എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കാം, പേര് ചൊല്ലി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ഓഡിയോ മ്യൂട്ടാ, എന്നാലും തമ്പുരാൻ എല്ലാം കേൾക്കാം. So let us bring all the people who are suffering. Let us surrender and pray for the church in India. All the three rites, all the bishops, archbishops, cardinals, all the priests, sisters, lay people, and also pray for all other brothers and sisters. Paulosia Timothyoda പറഞ്ഞു, അബവ് ഓൾ ഓഫർ പെറ്റീഷൻസ് ഇന്റർസെഷൻ ഫോർ കിങ്സ് ആൻഡ് ക്വീൻസ് ആൻഡ് ദോസ് ഇൻ പവർ. ഈശ്വരൻ നമുക്ക് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി പ്രാർത്ഥിക്കാം, ഹെൽത്ത് മിനിസ്റ്റർ ഡോക്ടർ ഹർഷ് വർദ്ധന് വേണ്ടി പ്രാർത്ഥിക്കാം, സ്റ്റേറ്റ് ഹെൽത്ത് മിനിസ്റ്റർ സത്യേന്ദ്ര ജെയിനിന് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, നീ അവർക്ക് വേണ്ടിയ ആവശ്യത്തിനുള്ള ബുദ്ധിയും ആലോചനയും ഒക്കെ കൊടുക്കണേ. ഈ ക്ഷണം ഞങ്ങള് ഒന്നിച്ച് ഒരു കുടുംബമായി പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പാവങ്ങൾ നീ മറക്കണമേ. നീ ഞങ്ങളുടെ ഈ ഡൽഹി ക്യാപിറ്റലിനെ മൊത്തം സമർപ്പിക്കുന്നു. ഉപജ എല്ലാ ഹോസ്പിറ്റൽസിനെയും സമർപ്പിക്കുന്നു. അവരുടെ ഡിസിഷൻസിൽ നിന്റെ പരിശുദ്ധാത്മാവിന്റെ സാന്നിധി ഉണ്ടായിരിക്കണേ. പച്ച കാം ഹോളി സ്പിരിറ്റ്, കാം ഹോളി സ്പിരിറ്റ്. ഞാനിപ്പോ ഒരു ഗാനം കൂടെ പാടും. നമ്മൾ പഴയ ഒരു പാട്ട, സാധു എന്നെ കൈവിടാതെ നാഥൻ എന്നും നടത്തിയിടും. ഈ സഹനവും നമ്മുടെ ഈ 21-ാമത്തെ നൂറ്റാണ്ടിൽ ഈ സഹനവും ദൈവം മാറ്റിത്തരും. ഒരു പുതിയ അനുഗ്രഹത്തിൽ, അനുഗ്രഹം കൊണ്ട് എല്ലാവരെയും, എല്ലാ ഭവനങ്ങളെയും, മൊത്ത രൂപതയും പരിശുദ്ധാത്മാവ് നിറയ്ക്കും. സാധു എന്നെ കൈവിടാതെ നാഥൻ എന്നും നടത്തിയിടുന്നു. എല്ലാവർക്കും പാടാം. സാധു എന്നെ കൈവിടാതെ നാഥൻ എന്നും നടത്തിയിടുന്നു. അന്ത്യത്തോളം ചിരകടിയിൽ അവൻ കാത്തിടും കരയിൽ. എല്ലാവർക്കും ഒന്നിച്ച്, അന്ത്യത്തോളം ചിരകടിയിൽ അവൻ കാത്തിടും കരയിൽ. ആപത്തി ും ആപത്തിയിലും രോഗത്തിലും അവനാണ് എനിക്കഭയം. എല്ലാവർക്കും ഒന്നിച്ച് പാടാം. സാധു എന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു. സാധു എന്നെ, സാധു എന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു. കണ്ണുനീരിൻ, കണ്ണുനീരിൻ താഴ്വരയിൽ കരയും വേളകളിൽ. കണ്ണുനീരിൻ താഴ്വരയിൽ കരയും വേളകളിൽ കൈവിരിൽ കർത്തരൻ്റെ, ഓ കൈവീടുള്ളേ കർത്തരൻ്റെ കണ്ണുനീരെല്ലാം
എല്ലാവർക്കും ഒന്നിച്ചു പാടാം. സാധു എന്നെ കൈവിടാതെയും കാത്തും നമുക്കെല്ലാവർക്കും ഒരു പ്രാവശ്യം കൂടെ രണ്ട് കരങ്ങളും ഉയർത്തിപ്പിടിച്ച് ഈ ക്ഷണം ഐ വോണ്ട് ടു സിംഗ് ഇൻ ദ ഗിഫ്റ്റ് ഓഫ് ഡാൻസ് അന്യഭാഷയാണ് ഞാൻ ശ്രദ്ധിക്കാൻ പോവാ. നമ്മളൊരു വലിയ വിടുതൽ ഈ മൂന്ന് ദിവസം അഭിമന്യ പിതാവ് ഡിക്ലെയർ ചെയ്ത പരിതാ രൂപതയിൽ മൊത്തം ഭാരതദേശത്തിലും ഒരു വലിയ വിടുതൽ കിട്ടാൻ വേണ്ടി നമ്മൾ ഈ ക്ഷണം പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ പ്രാർത്ഥിക്കാൻ പോയ എല്ലാവരും ഉച്ച സ്വരത്തിൽ ഈശോയെ വിളിച്ചു നമുക്ക് ഒരു സമുദായമായി ഒരു പരിശുദ്ധ സഭയായി നമുക്ക് സ്തുതിക്കാം ആരാധിക്കാം. എല്ലാ ജനങ്ങളുമേ ഒരു പുതിയ പെന്തക്കോസ്താടെ അനുഭവം തരണമേ. ഈ സഹനത്തിനെ ഞങ്ങള് നിന്റെ തിരുരക്തത്തിലുള്ള അഭിഷേകത്താൽ ഞങ്ങൾ സമർപ്പിക്കുന്ന അപ്പച്ച. കം ഹോളി സ്പിരിറ്റ്, കം ആൻഡ് ഹീൽ ആവർ ലാൻഡ്. വി പ്രേ ലോർഡ് This time is holy. ഈശനം നമുക്ക് പരിശുദ്ധാത്മാവിനോട് സംസാരിക്കാം. കുറെ പേർക്ക് ഈശനം മാലാകമാരെ കാണാൻ പറ്റുന്നുണ്ട്. ഈശോ കാണിക്കുന്നു, ഈശോയുടെ ഹൃദയത്തിന്റെ സംരക്ഷണം നമ്മുടെ മൊത്ത രൂപതയ്ക്ക് ഉണ്ടെന്ന് ഈശോ വെളിപ്പെടുത്തി കാണിക്കുന്നു. മൂന്ന് യൗവന പിള്ളേരെ ഈശോ പുരോഹിതനാവാനും ദൈവശുശ്രൂഷയ്ക്ക് വേണ്ടിയും വിളിക്കുന്നു.
Let us continue to love the Holy Spirit. Let us all make the sign of the cross in the name of the Father and of the Son, the Holy Spirit. Amen. Thank you. അതിനെ ഒത്തിരിയേറെ സന്തോഷത്തോടെ നന്ദി പറയുകയാണ്. ഞങ്ങളെ ഒരു കുഞ്ഞിനെ പോലെ ദൈവപിതാവിനെ ആശ്രയിച്ചുകൊണ്ട് ആരാധിക്കുമ്പോൾ വിടുതൽ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് വിശ്വാസത്തോടുകൂടെ ഞങ്ങളെല്ലാവരെയും ആത്മീയതയിൽ ഉണർത്തുകയും ദൈവത്തിന്റെ മനസ്സോട് അടുപ്പിക്കുകയും ചെയ്തതിന് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി പറയുകയാണ്. അടുത്തതായിട്ട് നമ്മളെ സഹായിക്കുന്നത് ബഹുമാനപ്പെട്ട മരിയ ജി സിസ്റ്ററാണ്. എസ് ഡി സഭാംഗമാണ്. ഫരീദാബാദ് കോൺവെന്റിലായിരുന്നു കൊണ്ട് ഇപ്പോൾ ഡോവിസിനെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്, ഫോർമേറ്റർ ആയതുകൊണ്ട്. അതുപോലെ കൂടുതലായിട്ടും എപ്പോഴും ഒരു ഫുൾ ടൈം ഇവാഞ്ചലിസ്റ്റ് ആയിട്ടാണ് പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നത്. കാരണം ജീസസ് ക്രിസ്തുവിലൂടെ ക്രിസ്തുവിനെ അറിഞ്ഞ് ആകൃഷ്ടയായി വിശ്വാസം സ്വീകരിച്ച് ഒരു സമർപ്പണ ജീവിതത്തിലേക്ക് കടന്നു വന്ന വ്യക്തിയാണ് മരിയ ജീസസ്. അതുകൊണ്ട് തന്നെ ദൈവാനുഭവം നിന്നുകൊണ്ട് അനേക മനസ്സുകളെ ശുശ്രൂഷകളിലൂടെ വിവിധ ശുശ്രൂഷകളിലൂടെ ദൈവത്തിലേക്ക് ദൈവസന്നിധിയിലേക്ക് ഉയർത്താനുള്ള പ്രത്യേകമായ വരം ലഭിക്കുകയും അതുപോലെ തന്നെ അനേകരെ അതിനുവേണ്ടി സഹായിക്കുകയും ചെയ്യുന്ന മരിയ ജീസസിലൂടെ നമുക്ക് ഒരുമിച്ച് ദൈവത്തിന്റെ അഭിഷേകത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ഇത് പ്രധാനമായിട്ടും പ്രത്യേകിച്ച് കോവിഡ് ബാധിതരായിട്ടുള്ള രോഗികളെ ശുശ്രൂഷിക്കുന്ന ഇപ്പോഴത്തെ ഫ്രണ്ട് ലൈൻ വാരിയേഴ്സ് ആയിട്ടുള്ള ഡോക്ടേഴ്സിനെയും അതുപോലെ തന്നെ സമർപ്പിത നഴ്സസിനെയും മറ്റെല്ലാ സാമൂഹ്യ പ്രവർത്തകരും അവരെ സമർപ്പിതമായിട്ട് പ്രാർത്ഥിക്കും. അപ്പൊ നമുക്ക് വളരെ പ്രത്യേകമായിട്ട് വേണ്ടി കൂടെ ഒരുമിച്ച് ഈ പ്രാർത്ഥന തുടങ്ങുമായിരിക്കാം. ആദ്യം ഒരു പരിശുദ്ധാത്മാവിന്റെ ഗീതം ആലപിച്ചുകൊണ്ടായിരിക്കും സിസ്റ്ററിന്റെ പ്രാർത്ഥനയെ നമ്മൾ ആയിരിക്കുന്നത്. ഓ ഭാവനാത്മാവേ, ദാനങ്ങൾ നൽകി ശൂന്യമായ എന്റെ ജീവിതത്തിൽ വന്ന് നിറയണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ജീവനില്ലാത്ത ജീവിതത്തിൽ ജീവൻ നൽകി ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കാം. മോഹങ്ങളേറെയുള്ള ദാഹങ്ങളേറെയുള്ള ജീവിതത്തിലെ ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൊയറിനോട് ചേർന്ന് നമുക്കിപ്പോൾ പാട്ട് പാടിക്കൊണ്ട് സിസ്റ്ററിനോടൊപ്പം പ്രാർത്ഥന ശുശ്രൂഷയിലേക്ക് തുടർന്നുകൊണ്ടേയിരിക്കും. ശൂന്യത നിറയുമി താഴ്വരയിൽ ജീവനില്ലാത്ത എൻ ജീവിതത്തിന്മേൽ വിശിടുക, വീണ്ടും ജീവനേകുക, വീണ്ടും ശക്തിയേകുക. പാവനാത്മാവേ നീ എന്നിൽ നിറഞ്ഞിടുക. ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജീവനൊരുക്കൊണ്ടിരിക്കുന്ന ജീവൻ മരണത്തിനിടയിൽ പെട്ട് വേദനിച്ച് കഴിയുന്ന ആയിരങ്ങളോട് ലക്ഷങ്ങളോട് ചേർന്നുനിന്ന് ഈ നിമിഷങ്ങളിൽ കർത്താവേ ജീവൻ സമർത്ഥമായി ചെറിയ നങ്ങിലേക്ക് കരങ്ങൾ ഉയർത്തി ദേശത്തിന് വേണ്ടി ദാഹിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി ഉപേക്ഷിക്കപ്പെട്ടവർക്ക് വേണ്ടി അനുഭവിക്കാൻ കഴിയുന്നവർക്ക് വേണ്ടി അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കണ്ണുനീരോടെ ജീവൻ ബലിയർപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു അങ്ങയുടെ പ്രിയ ശുശ്രൂഷകർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും ജീവനേകുക, വീണ്ടും ശക്തിയേകുക. പാവനാത്മാവേ നീ എന്നിൽ നിറഞ്ഞിടുക. പാവനാത്മാവേ മുള്ളുകൾ നിറയും എൻ മരുഭൂമി, പാപങ്ങളേറെയുള്ള ദൈവത്തിന്മേൽ തീരുക.
വീണ്ടും പാവനാത്മാവേ നീ എന്നിൽ നിറഞ്ഞിടുക. അവരെ കരങ്ങളിൽ നേരെ ഉയർത്തട്ടെ. ഞാൻ ആയിരിക്കുന്ന സ്ഥലത്ത്, ഞാൻ ഏത് സ്ഥലത്തായിരിക്കുന്നു ആ സ്ഥലത്ത് കൊണ്ട് ധ്വാനിക്കുന്ന എല്ലാ ഡോക്ടേഴ്സിനെയും പ്രവർത്തകരെയും സർക്കാർ ഉദ്യോഗസ്ഥരെയും എല്ലാ അധികാരികളുടെയും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലൂടെ പോലും ജീവരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഉയർത്തിക്കൊണ്ട് ദൈവമേ അവർക്ക് ശക്തി പകരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവരുടെ സാന്നിധ്യം അനുഗ്രഹമാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തെ ആരാധിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ഹൃദയത്തിലെ നമ്മളിപ്പോൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും രോഗികളായി കഴിയുന്നുണ്ടെങ്കിൽ നിമിഷങ്ങളിൽ അവരെ സമർപ്പിച്ചുകൊണ്ട് ഏർപ്പെട്ടിരിക്കുന്ന പലതരത്തിലുള്ള കാര്യങ്ങൾ സഹായത്തിനായി അഭ്യർത്ഥിക്കുന്ന മക്കളുണ്ടെങ്കിൽ അവരെല്ലാവരും ആത്മശക്തി ും ഈ പ്രാർത്ഥനയിൽ പങ്കുകൊണ്ടിരിക്കുന്ന ഞങ്ങൾ എല്ലാവരിലേക്കും കർത്താവേ കനത്തിൽ വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മശക്തിയാൽ നിറയ്ക്കുവാൻ, ജ്ഞാനത്താൽ നിറയ്ക്കുവാൻ, അറിവിനാൽ നിറയ്ക്കുവാൻ, കർത്താവേ സൗഖ്യത്തിന്റെ കരം നീട്ടിയിരിക്കുന്ന അഭിഷേകത്തിന്റെ കൃപ നൽകണമേ. ഞങ്ങളെ ഈ മഹാമാരിയിൽ നിന്ന് രക്ഷിക്കുവാൻ ആരോഗ്യത്തിന്റെ കരം നിർമ്മിച്ചേ. ഞങ്ങളീ പ്രാർത്ഥനയിലായിരിക്കുന്ന നിമിഷങ്ങളിൽ ഞങ്ങളിലേക്ക് കടന്നു വരണമേ. ഈശോയെ വരണമേ, ഈശോയെ കടന്നു വരണമേ. കർത്താവിന്റെ വചനം പറയുന്നു, ദാനിയൽ പ്രവാചകന്റെ പുസ്തകത്തിൽ 3:3, കർത്താവേ ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമേ, അവിടുന്ന് വാഴ്ത്തപ്പെട്ടവനാണ്, അവിടുന്ന് സ്തുത്യർഹനാണ്, അങ്ങയുടെ നാമം എന്നേക്കും മഹത്വപ്പെടട്ടെ. ഞങ്ങളോട് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും അങ്ങ് നീതിമാനാണ്. അങ്ങയുടെ പ്രവൃത്തികൾ സത്യസന്ധവും മാർഗങ്ങൾ നീതിനിഷ്ഠവുമാണ്. അങ്ങയുടെ ന്യായവിധികൾ സത്യം തന്നെ. ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത എല്ലാ കാര്യങ്ങളിലും അങ്ങ് ഉചിതമായി വിധി നടത്തി. ഞങ്ങളുടെ പിതാക്കന്മാരുടെ വിശുദ്ധ നഗരമായ ജെറുസലേമിൽ പോലും അങ്ങനെ തന്നെ. ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തമാണല്ലോ അങ്ങ് സത്യത്തിലും നീതിയിലും ഇവ ഞങ്ങളോട് മേൽ വരുത്തിയത്. കർത്താവേ, ഈ തിരുമണിക്കൂറിൽ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരുന്ന് ഞങ്ങൾ ഓരോരുത്തരെയും സന്ദർശിക്കുന്ന അങ്ങയുടെ ശക്തമായ സാന്നിധ്യത്തെ ഞങ്ങൾ നന്ദിയോടെ സ്നേഹത്തോടെ ഓർക്കുന്നു. ഈശോയെ, യോനാ പ്രവാചകൻ നിനവേ നിവാസികൾക്ക് വേണ്ടി അവരുടെ മാനസാന്തരത്തിന് വേണ്ടി അവിടെ പ്രഘോഷിക്കാൻ പോയപ്പോൾ അവന് കണലേക്കാൻ നൽകിയ ഒരു ചെടി നശിക്കുന്നത് കണ്ട് കോപം പൂണ്ട പ്രവാചകനോട് അവിടുന്ന് അരുളി ചെയ്തല്ലോ, നീ അതിന്റെ വളർച്ചയ്ക്ക് വേണ്ടി അധ്വാനിച്ചിട്ടില്ല, എന്നിട്ടും നിനക്കതിനോട് അനുകമ്പ തോന്നുന്നു. എങ്കിൽ ഇടം ബലം തിരിച്ചറിയാൻ കഴിവില്ലാത്ത 100,000-10,000 പരം ആളുകൾ അസംഖ്യം മൃഗങ്ങളും വസിക്കുന്ന മഹാനഗരമായ നിനവയോട് എനിക്ക് അനുകമ്പ തോന്നരുതെന്നോ.
കർത്താവേ, ഞങ്ങൾ ആഗ്രഹിച്ചില്ലെങ്കിൽ പോലും മനുഷ്യനോട് കരുണ കാണിക്കാൻ കൊതിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ. ഞങ്ങളുടെ നിരവധിയായ പ്രവൃത്തികൾ ഒരുപക്ഷെ ഞങ്ങൾക്ക് തന്നെ വിനയായി ഭവിക്കുമ്പോഴും രണ്ട് കരങ്ങളും നീട്ടി ഞങ്ങളെ രക്ഷിക്കുവാൻ വരുന്ന വലിയ കരുണയാണ് അവിടെ നിന്ന് തിരുവചനത്തിലൂടെ അവിടെ ഞങ്ങൾക്ക് വാക്ക് നൽകുന്നു. കർത്താവേ, ഞങ്ങൾ അധ്വാനിച്ചിട്ടില്ലെങ്കിലും ഞങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിലും മനുഷ്യകുലത്തിന്റെ വേദനയെ നോക്കി ഞങ്ങളുടെ ഹൃദയത്തിൽ വേദന തോന്നെങ്കിൽ, അനുകമ്പ തോന്നെങ്കിൽ, ദൈവമേ, കരുണ തന്നെയായി അങ്ങേക്ക് എത്രയോ അധികമായി ഈ കരുണ മനുഷ്യകുലത്തോട് തോന്നുന്നുണ്ട്. ഈശോയേ, ഈ നിമിഷങ്ങളിൽ അങ്ങയുടെ കരുണയുടെ മഹാസാഗരത്തിലേക്ക് ഞങ്ങൾ എല്ലാവരെയും സമർപ്പിക്കുകയാണപ്പ. അനേക മക്കൾ ഈ നിമിഷങ്ങളിൽ വിശ്വാസം ഉപേക്ഷിച്ചിട്ടുണ്ട്, ദൈവമില്ലെന്ന് കരുതി ദൈവത്തെ ഉപേക്ഷിച്ച് വേദനിച്ച് കഴിയുന്നുണ്ട്. ദൈവമേ, അങ്ങയുടെ കരങ്ങളും അങ്ങയുടെ കാതുകളും അങ്ങയുടെ കണ്ണുകളും അങ്ങയുടെ കാലുകളുമായി പ്രവർത്തിക്കുന്ന ശുശ്രൂഷകരെ ഞങ്ങൾ ഈ നിമിഷം അങ്ങയുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ് ദൈവമേ. എല്ലാ ഡോക്ടേഴ്സിനെയും നേഴ്സസിനെയും സഭാധികാരികളെയും സാമൂഹ്യ സന്നദ്ധ പ്രവർത്തകരെയും എല്ലാ ഗവൺമെന്റ് അധികാരികളെയും മനുഷ്യജീവന് വില കൽപ്പിച്ച് സ്വയം മറന്ന് അധ്വാനിക്കുന്ന ഏറ്റവും ചെറിയ ജോലി ചെയ്യുന്നവർ ആരായിരുന്നാലും എല്ലാവരെയും പിതാവേ, അപ്പാ, ഞങ്ങൾ അങ്ങയുടെ കരുണയ്ക്കായി സമർപ്പിക്കുന്നു. അവരിലോരോരുത്തരിലൂടെയും കാരുണ്യമേ, ഈശോയെ, അങ്ങ് തന്നെയാണല്ലോ ആ രോഗികളെ സ്പർശിക്കുന്നതും ആശ്വസിപ്പിക്കുന്നതും ധൈര്യപ്പെടുത്തുന്നതും. ദൈവമേ, സ്വയം മറന്ന് അധ്വാനിക്കുന്നവരിലേക്ക് ആത്മാവിന്റെ ശക്തിയായി അഭിഷേകമായി അങ്ങ് കടന്നു വരണമേ. കർത്താവേ, കരുണ കാണിക്കുവാൻ മടി കാണിക്കാത്ത അങ്ങ്, കരുണ കാണിക്കാൻ കാത്തിരിക്കുന്ന അങ്ങ്, ഒരു കാര്യം മാത്രമാണല്ലോ ഞങ്ങളിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. ദൈവമേ, സ്വന്തം പ്രവൃത്തികളെ ഒന്ന് വിലയിരുത്തുവാൻ, അത് ഞങ്ങളെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല, കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല. ഞങ്ങൾ നടക്കുന്ന ഈ വഴിയെ പോയാൽ നാശത്തിന്റെ വഴിയിലേക്ക് ഞങ്ങൾ വീണ്ടും ചെന്ന് പതിക്കുമെന്ന് തിരിച്ചറിഞ്ഞ് വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് അങ്ങ് ഞങ്ങളോട് അനുദപിക്കുവാൻ ആവശ്യപ്പെടുന്നത്. കർത്താവേ, അങ്ങയുടെ കാരുണ്യത്തിന് ഒരു കണ്ടീഷനുമില്ലെന്ന് ഞങ്ങൾക്കറിയാം. എങ്കിലും നാശത്തിന്റെ വഴിയിൽ നിന്ന് കടന്ന് വീണ്ടും പോകാതെ നശിക്കാതിരിക്കാതെ അങ്ങയുടെ പാത തുടർന്ന് ഐശ്വര്യവും ഐശ്വര്യവും സ്നേഹവും സമാധാനവും അനുഭവിക്കുവാൻ കർത്താവേ, അനുതാപം വലിയൊരു കൃപയാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും നമ്മുടെ രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് വെക്കാം. പരമപരിശുദ്ധനായ ദൈവം ഈശോ പിതാവിന്റെ സന്നിധിയിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചു, പിതാവേ, അവയെല്ലാം വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. നീതിമാനായ ഒരാളെങ്കിലും ഈ ഭൂമിയിൽ ഉണ്ടെങ്കിൽ ഈ ജനതയെ നശിപ്പിക്കയില്ലെന്ന് അബ്രഹാമിനോട് വാഗ്ദാനം ചെയ്ത കർത്താവേ, ഈ പ്രാർത്ഥനയില് പങ്കുചേർന്നിരിക്കുന്ന ഓരോരുത്തരും സ്വന്തം പാപങ്ങളെ ഓർത്ത് മറ്റുള്ളവരെ പ്രതി കൂടി സ്വന്തം ജീവിതത്തെ വിശുദ്ധീകരിച്ചാൽ, നീതീകരിച്ചാൽ കർത്താവേ, പരമപരിശുദ്ധനായ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി സ്വയം വിശുദ്ധീകരിച്ചതുപോലെ ഞങ്ങളും ഈ ജീവിതത്തെ പ്രതി കൂടി ഞങ്ങളുടെ വലുതും ചെറുതുമായ പാപങ്ങളെ അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കുകയാണ്. കർത്താവേ, എല്ലാ പ്രവാചകന്മാരിലൂടെയും അനുതാപത്തിന് വേണ്ടിയാണല്ലോ അങ്ങ് ആഹ്വാനം ചെയ്തത്. ഈ നിമിഷങ്ങളിൽ തിരുവചനത്തോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം രണ്ടു കരങ്ങളും ഈശോയുടെ നേരെ നമുക്ക് നീട്ടിപ്പിടിക്കാം. സ്വന്തം ജീവിതത്തിൽ വന്നു പോകട്ടെ, മറ്റുള്ളവരെ വിധിക്കാതെ. ദൈവമേ, ഞാൻ നന്നായാൽ, എന്റെ വഴികൾ തിരുത്തിയാൽ, ഒരുപക്ഷേ ദൈവം എന്റെ സമൂഹത്തോട് അതിരത്ത് കരുണ കാണിക്കാൻ ഞാനൊരു മാർഗമായി തീരുമല്ലോ. കാരുണ്യത്തിന്റെ വഴിയുമായി എന്റെ മുമ്പിൽ കൈ നീട്ടി നിൽക്കുന്ന ഈശോയുടെ മുമ്പിൽ കർത്താവേ, കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കൊരു നിമിഷം കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ, ഞങ്ങളെല്ലാ പാപങ്ങളും കുറവുകളും ഞങ്ങളങ്ങേക്ക് സമർപ്പിക്കുന്ന നാഥ, അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ കുറവുകളിലേക്കും കരുണ കാണിക്കണമേ ഈശോയെ.
ദൈവമേ കാരുണ്യത്തിന്റെ ഉറവിടമായി അങ്ങയെ ഞങ്ങളോട് കരുണ കാണിക്കണമേ. അങ്ങയുടെ പ്രാർത്ഥനയോട് ചേർത്ത് വെച്ച് അങ്ങയുടെ ജനത്തിനു വേണ്ടി ഈശോയെ ഞങ്ങളുടെ പാപങ്ങളെ ഓർത്ത് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവരുടെ പാപങ്ങളോട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു. താത പിതാവേ, ഇവർ ചെയ്തെന്തെന്നറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് ഈശ്വൽ കിടന്ന് പാപം ക്ഷമിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് ഈശോയെ അങ്ങയുടെ സ്നേഹത്തോട് ചേർത്ത് വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണ കാണിക്കണമേ. അതിന് തടസ്സമായ ഞങ്ങളുടെ കഠിന ഹൃദയങ്ങളെ, ഞങ്ങളുടെ അനുതാപമില്ലാത്ത മനസ്സുകളെ, ഞങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോയ അവസ്ഥകളെ സംബ്രാനിയെ സമർപ്പിക്കുന്നു. ദൈവമേ, ഈ നിമിഷങ്ങളിൽ വിശ്വാസം നഷ്ടപ്പെട്ടു പോയ ജനതയെ കൂടി ഞങ്ങൾ അങ്ങയുടെ തിരുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ വിശ്വാസം നൽകണമേ. കഠിന ഹൃദയങ്ങൾ എടുത്തു മാറ്റി മാംസല ഹൃദയങ്ങൾ നൽകണമേ. ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ നിമിഷങ്ങളിൽ അനേകം രോഗികൾക്ക് ഈശോയെ അങ്ങ് സൗഖ്യം കൊടുക്കുന്നത് ഞങ്ങൾ കാണുന്നു. അനേകർക്ക് ആത്മാവിന് ശക്തി പകർന്നു കൊടുക്കുന്നു ഞങ്ങൾ കാണുന്നു. അനുദിപ്പിച്ചപ്പോൾ വരാനിരുന്ന നാശം നടത്തിയതുപോലെ കർത്താവേ, ഈ നിമിഷങ്ങളിൽ അനുതാപത്തിന്റെ കൃപ കൊണ്ട് കാരുണ്യത്തിന്റെ കടലിൽ ഭൂമിയിൽ ഒഴുക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. വാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം 12 മുതലുള്ള വചനങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് അനുതാപത്തിന്റെ വലിയ ആഹ്വാനം മനുഷ്യകുലത്തിലേക്ക് നയിക്കട്ടെ. നമ്മളിലേക്കും മറ്റെല്ലാവരിലേക്കും ഈ അനുതാപത്തിന്റെ വലിയ കടലിലൂടെ, കണ്ണുനീരിലൂടെ ദൈവകാരുണ്യം സൗഖ്യമായി അനേകരിലേക്ക് കടന്നു വരട്ടെ. ഈ മഹാമാരിയിൽ നിന്ന് നമ്മുടെ നാടിനെ, ഈ മനുഷ്യകുലത്തെ ദൈവം രക്ഷിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് അരുളി ചെയ്യുന്നു, ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പോടും കൂടെ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എന്റെ അടുക്കിലേക്ക് തിരിച്ചു വരുവിൻ. നിങ്ങളുടെ ഹൃദയമാണ് വസ്ത്രമല്ല കീറേണ്ടത്. നിങ്ങളുടെ ദൈവമായ കർത്താവിനേക്ക് മടങ്ങുവിൻ. എന്തെന്നാൽ അവിടുന്ന് ഉദാരമതി കാരുണ്യവാനും ക്ഷമാശീലനും സ്നേഹസമ്പന്നനുമാണ്. ശിക്ഷ പിൻവലിക്കാൻ സദാ സന്നദ്ധനുമാണ് അവിടുന്ന്. നിങ്ങളുടെ ദൈവമായ കർത്താവ് മനസ്സുമാറ്റി ശിക്ഷ പിൻവലിച്ച് തനിക്ക് ധാന്യബലിയും പാനീയബലിയും അർപ്പിക്കുവാനുള്ള അനുഗ്രഹം സ്തരികയില്ലെന്ന് ആരറിഞ്ഞു. നമുക്കൊരു നിമിഷം ഈ പരിതബാധ രൂപതയില് ഈ വിളിച്ചുകൂട്ടൽ നടത്തിയ നമ്മുടെ പിതാവിനെയും എല്ലാവരെയും നമുക്ക് നിമിഷം ഓർക്കാം. ഇത് തിരുവചനമാണ്. എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ആയിരിക്കുവാൻ പരിശുദ്ധ പിതാവിനോട് ചേർന്ന് നമുക്ക് നന്ദി പറയാം. നമ്മുടെ സഭയുടെ എല്ലാ വൈദികരോടും ദൈവജനത്തെ ഒന്നിച്ചു കൂട്ടി കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പരിശുദ്ധാത്മാവാണ് സഭാപിതാക്കന്മാരിലൂടെ നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. ഇത് വചനമാണ്. നമ്മൾ ഒരുമിച്ചു കൂടി ദൈവത്തോട് നിലവിളിക്കുമ്പോൾ, അനുദിച്ച് നിലവിളിക്കുമ്പോൾ കർത്താവ് നമുക്ക് ഉത്തരം നൽകും. ഒരിക്കൽ കൂടി എല്ലാ ജനത്തോടും ചേർന്ന് കർത്താവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം. ഒത്തിരിയേറെ മ്ലേച്ച് പാപങ്ങൾ കടിമപ്പെട്ട് കഴിയുന്ന മക്കൾക്ക് വിടുതൽ കൊടുക്കണമേ. എല്ലാ ശുദ്ധതയ്ക്കെതിരായ പാപങ്ങൾ പെട്ടു കഴിയുന്നവർക്ക് കൃപ കൊടുക്കണമേ. ഈശോയെ, പ്രത്യേകിച്ചും ഈ ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഡോക്ടേഴ്സിനും നേഴ്സസിനും എല്ലാ സന്നദ്ധ സംഘടകരും കർത്താവെ, സ്വാർത്ഥതയില്ലാതെ, തിന്മയില്ലാതെ, ദൈവമേ പണക്കൊതിയില്ലാതെ, ജീവന്റെ ബലസ് മനസ്സിലാക്കിക്കൊണ്ട് ആത്മീയ ജ്ഞാനത്താല്, ദൈവസ്നേഹത്താല്, കാരുണ്യത്താൽ നിറഞ്ഞു പ്രവർത്തിക്കുവാൻ കൃപ നൽകണമേ. അവരുടെ എല്ലാ പാപങ്ങളും കടങ്ങളും ക്ഷമിക്കണമേ. കരുണയായിരിക്കണമേ. സിയോനിൽ കാഹളം മുഴക്കുവിൻ, ഉപവാസം പ്രഖ്യാപിക്കുവിൻ, മഹാസഭ വിളിച്ചു കൂട്ടുവിൻ, ജനത്തെ ഒരുമിച്ച് കൂട്ടുവിൻ, സമൂഹത്തെ വിശുദ്ധീകരിക്കുവിൻ, ശ്രേഷ്ഠന്മാരെ വിളിച്ചു കൂട്ടുവിൻ, കുട്ടികളെയും മുല കുടിക്കുന്ന ശിശുക്കളെയും ഒന്നിച്ചു കൂട്ടുവിൻ. കർത്താവിന്റെ ശുശ്രൂഷകരായ പുരോഹിതന്മാർ ഭൂമുഖത്തിനും ബലിപീഠത്തിനും മധ്യ നിന്ന് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, അങ്ങയുടെ
അജഗണത്തെ ശിക്ഷിക്കരുതേ. ജനതകളുടെ ഇടയിൽ പഴമൊഴിയും പരിഹാസപാത്രവുമാകാതെ അങ്ങയുടെ അവകാശത്തെ സംരക്ഷിക്കണമേ. എവിടെയാണ് അവരുടെ ദൈവമെന്ന് ജനതകൾ ചോദിക്കാൻ ഇടവരുത്തരുതേ. കർത്താവേ, ദൈവജനം ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്ന അനുദപിച്ച് പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും അങ്ങ് പ്രവർത്തിക്കണമേ. ഈശോയേ, ഈ മഹാമാരിയിൽ നിന്ന് ഈ ഭൂമുഖത്തെ രക്ഷിക്കണമേ കർത്താവേ. ഈശോയെ, കരുണയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു നിമിഷം ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഒരിക്കൽ കൂടി മനസ്സുകൊണ്ട് നമ്മൾ കുംഭസാരക്കൂട്ടിൽ പറയുന്നത് പോലെ, ഇന്നുവരെ പറയാത്ത പാപങ്ങള്, ഇന്നുവരെ കുംഭസാരിക്കാത്ത പാപങ്ങളുണ്ടെങ്കിൽ രഹസ്യമായി ദിവ്യകാരുണ്യത്തെ നോക്കി ഏറ്റുപറയുക. ചെറുതും വലുതുമായ ഒരു കുംഭസാരം പോലെ ഇന്ന് നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ബിഷപ്പിനോടും പുരോഹിതന്മാരോടും സന്നിധിയില് ദിവ്യകാരുണ്യയുടെ മുമ്പിൽ ഇരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നമ്മുടെ പാപങ്ങൾക്ക് മോചനം നൽകി നമ്മളെ ശുദ്ധീകരിച്ച് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുവാൻ ഇടയാകട്ടെ. നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. നമ്മുടെ കുടുംബങ്ങൾ സംരക്ഷിക്കപ്പെടട്ടെ. നമുക്ക് ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഈ 2 മിനിറ്റ് 2 സെക്കൻഡ് നമ്മളിങ്ങനെ മനസ്സിൽ ഏറ്റവും പാപമെന്ന് നമുക്ക് തോന്നിയ കാര്യങ്ങൾ മൗനമായി ഈശോയോട് ഏറ്റു പറയുക. ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഒരു കുംഭസാരം എന്ന പോലെ മനസ്സിന്റെ കഠിനതകള്, മ്ലേച്ഛ പാപങ്ങള്, ദൈവിക ഒരു ക്രൈസ്തവര് ചേരാത്ത ചിന്തകള്, മനോഭാവങ്ങള് എല്ലാം ഈശോയോട് നിന്ന് ഏറ്റു പറഞ്ഞുകൊണ്ട് നമുക്കായിരിക്കാം. ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. വിനാശത്തിന്റെ കൊടുങ്കാറ്റ് കടന്നു പോകുമ്പോഴും ഞാൻ അങ്ങയുടെ ചെറുക്കിൻ കീഴിൽ ശരണം തേടുന്നു. സങ്കീർത്തനം 57:1. എല്ലാവരും ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. വിനാശത്തിന്റെ കൊടുങ്കാറ്റ് കടന്നു പോകുമ്പോഴും ഞാൻ അങ്ങയുടെ ചെറുക്കിൻ കീഴിൽ ശരണം തേടുന്നു. നമ്മൾ ഈ നിമിഷം ഓരോ വചനമയച്ച് പ്രാർത്ഥിക്കുകയാണ്. ഓരോ വ്യക്തികൾക്ക് വേണ്ടി ഇന്റർസെഷൻ പെട്ടെന്ന് നടത്തി പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും കരങ്ങള്, നമ്മുടെ കരങ്ങൾക്ക് ശക്തിയുണ്ട്, അഭിഷേകമുണ്ട്. ദൈവം നൽകിയ ശക്തി, മാമുദിസയിലൂടെ നൽകിയ ശക്തി, അഭിഷേകം നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിനോട് ചേർന്ന്, പരിശുദ്ധ പിതാവിനോട് ചേർന്ന്, കുരപ്പിതാവിനോട് ചേർന്ന്, വൈദികരോട് ചേർന്ന് പ്രാർത്ഥിക്കാം. സഹ അധികാരികളെ, ഗവൺമെന്റ് അധികാരികളെ, പൊളിറ്റീഷ്യന്മാരെ, എല്ലാവരെയും ഈശോയുടെ സന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിക്കാം. അവരുടെ പ്രിയവചനം അയക്കാം. നിനക്ക് ചെയ്യാൻ കഴിവുള്ള നന്മ അത് ലഭിക്കാൻ അവകാശമുള്ളവർക്ക് നിഷേധിക്കരുത്. സുഭാഷിതങ്ങൾ 3:27 പറയുന്ന ഈ വചനം അനുസരിച്ച് കർത്താവേ, അവരുടെ ഹൃദയങ്ങൾ തുറക്കപ്പെടട്ടെ. മനുഷ്യകുലത്തിന് നൽകുവാൻ, അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ജനത്തിന് നൽകുവാനുള്ള എല്ലാ പൂർണ്ണ മനസ്സോട് നൽകുവാനുള്ള കൃപ അവർക്ക് ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ വോളണ്ടിയേഴ്സിനും ഈ സമയത്ത്, എല്ലാ വൈദികർക്കും, സിസ്റ്റേഴ്സിനും, ആത്മായ ശുശ്രൂഷകർക്കും, സന്നദ്ധ സംഘടനകൾക്കും, സേവനമനുഷ്ഠിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി ഈ വചനമയച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ ഭാഗ്യവാൻ, കഷ്ടതയുടെ നാളുകളിൽ അവനെ കർത്താവ് രക്ഷിക്കും. കർത്താവെ, നല്ല സമരിയക്കാരനെ പോലെ തങ്ങൾ കണ്ടുമുട്ടുന്ന ആർക്കും സഹായത്തിന്റെ കാരുണ്യത്തിന്റെ കരം നീട്ടി അവരെ സഹായിക്കുവാൻ അഭിഷേകം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കോടതികളെ, നീതിപാലകര്, പോലീസുകാര്, ഈ കാലഘട്ടത്തിൽ കോവിഡുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകൾക്കും ഉടനടി തീരുമാനമുണ്ടാകുവാൻ, അനുകൂലമായ നടപടിയിലൂടെ ജനങ്ങളെ രക്ഷിക്കുവാൻ എല്ലാവരും ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നീതിമായ ഭൂമി അവകാശമാക്കും, അതിൽ നിത്യം വസിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് നന്മ വരും, നിങ്ങളുടെ പ്രവൃത്തികളുടെ ഫലം നിങ്ങൾ അനുഭവിക്കും. ഏശയ്യാ 3:10 യോഗ്യത കർത്താവേ, അതിനുള്ള കൃപാവരം അവർക്ക് കൊടുക്കണമേ. സോ ഡോക്ടേഴ്സിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനത്തിന്റെ ശക്തിയോടെ അവർക്ക് കൃപ ലഭിക്കട്ടെ. വൈദ്യനെ ബഹുമാനിക്കുക, നിനക്ക് അവനെ ആവശ്യമുണ്ട്. കർത്താവാണ് അവനെ നിയോഗിച്ചത്. ദൈവമേ, ദൈവ നിയോഗിതമായ തന്റെ പ്രവൃത്തികള് ത്യാഗം ചെയ്യുന്ന ഡോക്ടർമാരെ അനുഗ്രഹിക്കണമേ. അവർക്ക് കൂടുതൽ കൃപ, കൂടുതൽ സിദ്ധികൾ, കൂടുതൽ ശക്തി ലഭിക്കട്ടെ. നേഴ്സസിനെ സമർപ്പിക്കുന്നു. മനുഷ്യന്റെ അത്ഭുത കൃത്യങ്ങളിൽ മഹത്വപ്പെടേണ്ടതിന് അവിടുന്ന് മനുഷ്യർക്ക് സിദ്ധികൾ നൽകി അവർക്ക് വേണ്ടി അവൻ വേദന അനുഭവിക്കുന്നവർക്ക് സുഖമാക്കുകയും ചെയ്യുന്നു. കർത്താവെ, ഈ തിരുവചനത്തിലൂടെ നേഴ്സുമാരുടെ കരങ്ങൾക്ക്, അവരുടെ കാലുകൾക്ക്, അവരുടെ കണ്ണുകൾക്ക്, അവരുടെ ചാവികൾക്ക് ശക്തി ലഭിക്കട്ടെ. ഈശോയെ, അവർ സ്പർശിക്കുന്ന രോഗികൾ സൗഖ്യപ്പെടട്ടെ. കർത്താവെ, അവരുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഈശോയെ, അവർ ചെയ്യുന്ന ത്യാഗങ്ങൾ അവരുടെ ജനതകളിലേക്ക്, അവരുടെ തലമുറകളിലേക്ക് അനുഗ്രഹമായി മാറട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മെഡിസിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന, വാക്സിൻ ഉണ്ടാക്കുന്ന എല്ലാ ശാസ്ത്രജ്ഞന്മാരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഔഷധം നിർമ്മിക്കാൻ അത് ഉപയോഗിക്കാനും മിശ്രിതം ഉണ്ടാക്കുന്നവരും അവിടുത്തെ പ്രവൃത്തികൾ അന്തമില്ല. ഭൂമുഖത്ത് അവിടുന്ന് ആരോഗ്യം വ്യാപിപ്പിക്കുന്നു. ഇസ്രായേൽ അങ്ങാണ് കൃപ നൽകുന്നത്. ഇതിനെല്ലാ അഭിഷേകവും ശാസ്ത്രജ്ഞന്മാർക്ക് അങ്ങയുടെ തിരുവചനത്തിന്റെ ശക്തിയാൽ ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സോ കർത്താവേ, ഈ നിമിഷം നമുക്ക് എല്ലാവരും കർത്താവിന് മുമ്പിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന എല്ലാ നിയോഗങ്ങളും ഒരിക്കൽ കൂടി സമർപ്പിച്ച് എല്ലാവർക്കും അപ്പോസ്തല പ്രവർത്തനങ്ങള് അപ്പോസ്തലന്മാർ കരമുയർത്തി പ്രാർത്ഥിച്ച വചനത്തോട് ചേർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവിന്റെയും പിതാ എല്ലാവരും കരങ്ങൾ ദൈവസന്നിധിയിലേക്ക് ഉയർത്തി നിൽക്കുന്ന ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. ഈ വചനം പറഞ്ഞ കർത്താവിനെ നമുക്ക് സ്തുതിച്ച് ആരാധിക്കാം. അവിടുത്തെ പരിശുദ്ധദാസനായ യേശുവിന്റെ നാമത്തിൽ ശാന്തിയും അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുന്നതിനും സ്നേഹമുള്ള മരിയ ജി സിസ്റ്റർ, താങ്ക് യു പറയാണ്. സ്നേഹത്തോടു കൂടെ നന്ദി പറയുന്നു. വളരെ ആത്മാവിനെ ഉണർത്തുന്ന രീതിയിൽ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയെ നയിച്ച് ഞങ്ങളെല്ലാവരെയും ദൈവസന്നിധിയിലേക്ക് ഉണർത്തിയതിന് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് സിസ്റ്ററിനെയും പ്രത്യേകമായിട്ട് സമർപ്പിച്ച് തുടർന്നും പ്രാർത്ഥിക്കുന്നു, നന്ദി പറയുന്നു. സ്നേഹമുള്ളവരെ, നമ്മൾ പരിശുദ്ധ കുർബാനയുടെ ആശീർവാദത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. ഈ സമയം സാധിക്കുമെങ്കിൽ നിങ്ങളെല്ലാവരും നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ മുട്ടുകുത്തി ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ പറ്റുമെങ്കിൽ, സാധിക്കുന്നവർ അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഈശോയുടെ ആശീർവാദം മുട്ടുകുത്തി സ്വീകരിക്കാൻ പറ്റുമെങ്കിൽ സ്വീകരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ആയിരിക്കുന്നിടങ്ങളിൽ തന്നെ ആയിരിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഏതെങ്കിലുമൊക്കെ നിയോഗം ഉണ്ടാകും, അത് ഈ വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ സമർപ്പിച്ച്, പ്രത്യേകിച്ച് നമ്മളുടെ ഇന്നത്തെ പൊതുവായ നിയോഗം എല്ലാ കോവിഡ് പേഷ്യൻസിനെയും പ്രത്യേകമായിട്ട് ഓർത്തുകൊണ്ട് കർത്താവിന്റെ കൃപ കരുതൽ കരുണ എല്ലാം നമ്മളിൽ എല്ലാം വർഷിക്കാൻ വേണ്ടി ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ വേണ്ടി നമുക്ക് ഒരുങ്ങാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്യനു നീ സകലേശാദിവ്യകടാക്ഷം തൂഗണമേ വത്സല സുതരിൽ നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും. സ്നേഹമുള്ളവരെ, നമ്മൾ പരിശുദ്ധ കുർബാനയ്ക്ക് ഒരുങ്ങുകയാണ്. ഏറ്റവും വലിയ ആരാധനയായ പരിശുദ്ധ കുർബാന നമുക്കെല്ലാം ഏറ്റവും ഭക്തിപൂർവ്വം ഈ വിശുദ്ധ കുർബാനയിൽ പങ്കുചേരാം. ഈ നമുക്ക് വേണ്ടി വിശുദ്ധ ബലി അർപ്പിക്കുന്നത് നമുക്കേറെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട ജിതിൻ വടക്കേലച്ഛനാണ്. അച്ഛൻ പിതാവിന്റെ അഭിമന്യ പിതാവിന്റെ സെക്രട്ടറി അച്ഛനാണ്. മറ്റ് അനേകം ശുശ്രൂഷകൾ രൂപത തലത്തിൽ അച്ഛൻ നമുക്ക് വേണ്ടി സ്തുത്യർഹമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറെ സ്നേഹത്തോടുകൂടെ ബഹുമാനപ്പെട്ട ജിതിൻ അച്ഛനെ ഈ വിശുദ്ധ ബലി അർപ്പിക്കാൻ വേണ്ടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ വിശുദ്ധ ബലിയിൽ നമുക്ക് ഒത്തിരിയേറെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനായിട്ടുണ്ടാകും. ഈ നിയോഗങ്ങളെല്ലാം കർത്താവിന്റെ കരുണയ്ക്കും പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ നാടിന്റെയും നമ്മുടെ രാജ്യത്തിന്റെയും
അതുപോലെ തന്നെ കോവിഡുമായി ബന്ധപ്പെട്ട് വിഷമിക്കുന്ന എല്ലാ വ്യക്തികളെയും ഈ വിശുദ്ധ ബലിയിൽ പ്രത്യേകമായിട്ട് സമർപ്പിച്ചുകൊണ്ട് ഏറ്റവും ഭക്തിപൂർവം അതിലേറെ താല്പര്യത്തോടെ തീക്ഷണതയോടുകൂടെ നമുക്ക് ഒരുമിച്ച് ഈ വിശുദ്ധ ബലിയിൽ എല്ലാവരോടും ചേർന്ന് ഒരേ മനസ്സോടുകൂടെ അർപ്പിക്കാം. കുർബാന അർപ്പിക്കുന്നതിന് മുൻപ് ഒന്ന് രണ്ട് കാര്യങ്ങളെ സൂചിപ്പിക്കട്ടെ. ഇന്നത്തെ ഒന്നാം ദിവസത്തെ പ്രാർത്ഥനയില് ഇത്രയും പേര് സൂം വഴിയും യൂട്യൂബ് വഴിയും സംബന്ധിച്ചതില് വലിയ സന്തോഷം. നാളെയും മറ്റന്നാളും ഈ സമയക്രമം അനുസരിച്ച് തന്നെ ഇത് നമ്മൾ തുടരുന്നതാണ്. മറ്റൊരു കാര്യമുള്ളത്, മറ്റൊരു കാര്യം അറിയിക്കാനുള്ളത്, ഇന്നലെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്ത്യയിലെ വിശ്വാസികൾക്ക് വേണ്ടി ഇപ്പോഴത്തെ സാഹചര്യത്തിലെ ഒരു ആശീർവാദവും ആശ്വാസവാക്കുകളും അറിയിച്ചിട്ടുണ്ട്. അത് CBCIയുടെ പ്രസിഡന്റ് കാർഡിനൽ ഗ്രേഷ്യസിനുള്ള ഒരു കത്ത് വഴിയായിട്ടാണ് അയച്ചിരിക്കുന്നത്. ഞാൻ അതിൻ്റെ ഒരു ചെറിയ ഭാഗം വായിക്കാം. At this time, when so many in India are suffering as a result of the present health emergency, I am writing to convey my heartfelt solidarity and spiritual closeness to all the Indian people, together with the assurance of my prayers that God will grant healing and consolation to everyone affected by this grave pandemic. To all I send my blessing. ഇന്ന് രാവിലെ പബ്ലിഷ് ചെയ്തിട്ടുള്ള മാർപ്പാപ്പയുടെ പ്രത്യേക സന്ദേശമാണ് എനിക്ക് വേണ്ടിയിട്ട് സൂചിപ്പിച്ചെന്ന് മാത്രം. മറ്റൊരു കാര്യം ഉള്ളത്, നമ്മളെ മൂന്ന് ദിവസമായിട്ടുള്ള ഉന്നമനീട്ടാണെങ്കിലും അവസാനത്തെ ദിവസം നമ്മളെ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യം, ഒരു ബ്രീത്തിങ് എക്സർസൈസ് കേരളത്തിലുള്ള ഒരു അച്ഛൻ്റെ ടീം ഒരു 10-15 മിനിറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നു. അപ്പോൾ ലാസ്റ്റ് ദിവസം കുർബാനയ്ക്ക് ശേഷം ഈ ഒരു ചെറിയ ബ്രീത്തിങ് എക്സർസൈസ് ആൻഡ് യോഗ അഗൈൻസ്റ്റ് കൊറോണ പ്രാക്ടീസ് ചെയ്യുന്നതാണ്. താല്പര്യമുള്ളവർ അതിൽ കൂടി സംബന്ധിക്കുക. ഇറ്റ് വിൽ ബി ഓൺ സൺഡേ. നമുക്ക് കുർബാനയിലേക്ക് പ്രവേശിക്കാം. താങ്ക് യു പിതാവേ. നമ്മൾ വിശുദ്ധ ബലിയിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാ വ്യക്തിപരമായ നിയോഗങ്ങളും ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഫരീദാബാദ് രൂപതയിലെ യുവജനങ്ങളൊന്നു ചേർന്ന് ഇന്ന് രാവിലെ 8 മുതൽ 6 വരെ പ്രാർത്ഥനാ നിയോഗങ്ങളോടെ ഈശോയുടെ കരുണയെ യാചിക്കുകയും തുടർന്ന് 6 മണി മുതൽ തുടർന്നുള്ള 8 മണി വരെ രൂപതയുടെ പ്രാർത്ഥനയോട് ചേർന്ന് യുവജനങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുകയായിരുന്നു. അതോടൊപ്പം അഭിവന്യ കുര്യാക്കോസ് പിതാവിൻ്റെ ആഹ്വാനമനുസരിച്ച് വരുന്ന 3 ദിവസങ്ങൾ, ഈ 3 ദിവസങ്ങൾ നാം ഒന്നിച്ച് പ്രാർത്ഥിക്കുകയാണ്. സഭയിലെ ഏറ്റവും ഉന്നതമായ ശ്രേഷ്ഠമായ പ്രാർത്ഥനയാണല്ലോ ദിവ്യബലി. ഈ ദിവ്യബലിയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ രൂപതയെ നയിച്ചുകൊണ്ടിരിക്കുന്ന അഭിവന്യ കുര്യാക്കോസ് പിതാവിനെയും പ്രിയപ്പെട്ട ജോസ് പിതാവിനെയും നമ്മുടെ രൂപതയിലെ എല്ലാ വൈദികരെയും സന്യസ്തരെയും എല്ലാ കുടുംബങ്ങളെയും വളരെ പ്രത്യേകമായിട്ട് കൊറോണ മൂലം വേദനിക്കുന്ന എല്ലാ മക്കളെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഡൽഹിയിലുള്ള എല്ലാ പ്രതിസന്ധികളെയും എല്ലാ പ്രശ്നങ്ങളെയും ഈ ബലിവേദിയിലേക്ക് നിയോഗമായിട്ട് നമുക്ക് ചേർത്ത് വയ്ക്കാം. കർത്താവാണ് എൻ്റെ ഇടയൻ,
എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല, എൻ്റെ കർത്താവാണ് എൻ്റെ അപേക്ഷില, എന്നീ ബോധ്യങ്ങളായിരുന്നു ഈ സമയങ്ങളിലെല്ലാം നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. കർത്താവിലാണ് നമ്മുടെ പ്രതീക്ഷ. നമുക്ക് മുൻപേ സഹനങ്ങൾ സഹിച്ച് കടന്നുപോയ ഒരു ക്രിസ്തു നമുക്ക് സഹനങ്ങളുണ്ടാകുമ്പോൾ നമ്മെ താങ്ങിപ്പിടിക്കാൻ കൂടെയുണ്ടെന്നുള്ള ബോധ്യത്തോടെ ഈ ദിവ്യബലി നമുക്കർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദിവ്യബലിയിലേക്ക് നമ്മുടെ എല്ലാ കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ടവരെ, അതോടൊപ്പം തന്നെ കൊറോണ മൂലം മരണമടഞ്ഞ എല്ലാ ബലി അർപ്പിക്കാം, അനുരഞ്ജിതരാ തീർന്നിടാ നവമൊരു പീഠമൊരു കീടാ ഗുരുവിൻ സ്നേഹമോടെ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ, ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, മനുഷ്യവംശത്തിന്റെ നവീകരണത്തിന് വേണ്ടി അങ്ങയുടെ പ്രിയപുത്രൻ നൽകിയ ദിവ്യരഹസ്യങ്ങൾ പ്രത്യാശയോടെ പരികർമ്മം ചെയ്യുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ആത്മശരീരങ്ങളെ പവിത്രീകരിക്കുന്ന ഈ പരിഹാര ബലി ഞങ്ങൾ വിശുദ്ധിയോടെ പരികർമ്മം ചെയ്യുവാനും അങ്ങയുടെ തിരുക്കുമാറിന്റെ ഉദ്ധാനത്തെ നിരന്തരം പ്രകീർത്തിക്കുവാനും ഞങ്ങളെ ശക്തരാക്കണമേ. സകലത്തിന്റെയും നാഥ എന്നേക്കും. ആമേൻ. ദൈവമെന്റെ രക്ഷകൻ, ദൈവമെന്റെ നായകൻ, ദൈവമെൻ്റെ ആശ്രയം, ദൈവമെൻ്റെ സർവവും, സൈന്യമെന്നെ വളഞ്ഞാലും വൈരികൾ പിന്തുടർന്നാലും ഭീതിയില്ലാതെ ദൈവമാണ് പാലകൻ. വസതിയിൽ കഴിയുവാനിൻ മോഹം, മധുരമങ്ങേ മഹിമയിൽ മറയുവാനിൻ ദാഹം, കണ്ണിലങ്ങേ കതിരുകൾ കണ്ടു കണ്ടു മയങ്ങണം, കാതിലങ്ങേ കനിവെഴും ദൈവമെൻ്റെ രക്ഷകൻ, ദൈവമെൻ്റെ നായകൻ, ദ
ദൈവമെൻ്റെ ആശ്രയം ദൈവമെൻ്റെ സർവവും സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങ് നൽകിയിട്ടുള്ളതും എന്നാൽ കൃതജ്ഞത പ്രകാശിപ്പിക്കുവാൻ ഞങ്ങൾക്ക് കഴിയാത്തതുമായ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ മുടിചൂടി നിൽക്കുന്ന സഭയിൽ ഞങ്ങളങ്ങേ നിരന്തരം സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ അങ്ങ് സകലത്തിൻ്റെയും നാഥനും സൃഷ്ടാവുമാകുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്നേക്കും ദിവനാം കർത്താവേ നിന്നെ വണങ്ങി നമിക്കുന്നു ഈശോനാഥ വിനയമോടെ നിന്നെ നാദിച്ചു പുകഴ്ത്തുന്നു മർത്യനു നിത്യമഹോന്നതമ ഉത്ഥാനം നീ അക്ഷയമവരുടെ ആത്മാവിൽ ഉത്തമരക്ഷയുമേകുന്നു പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ എന്റെ കർത്താവേ സത്യമായും അങ്ങ് ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനെ നിത്യം പരിപാലിക്കുന്നവനുമാകുന്നു ഞങ്ങൾ എപ്പോഴും നിനക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ കടപ്പെട്ടവരാകുന്നു സകലത്തിൻ്റെയും നാഥ എന്നേക്കും ആമേൻ ശബ്ദമുയർത്തി പാടിടുവിൻ സർവരും ഒന്നായി പാടിടുവിൻ എന്നെന്നും ജീവിക്കും സർവേശ്വരനെ വാഴ്ത്തിടുവിൻ വാഴ്ത്തിടുവിൻ പരിപാവനനാം സർവേശ പരിപാവനനാം ബലവാനേ പരിപാവനനാം ആമർത്യനേ വിശുദ്ധരിൽ സംപ്രീതനായി വസിക്കുന്ന പരിശുദ്ധനും സ്തുത്യർഹനും ബലവാനും അമർത്യനുമായ കർത്താവേ അങ്ങയുടെ സ്വഭാവത്തിനൊത്തുവിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി നീക്കും സഹോദരരെ പൗലോസ്ലീഹ കൊരിന്തോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം ഒന്ന് രണ്ടാം അധ്യായം ഒന്നു മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ ഗുരുവാശീർവദിക്കണമേ. മിശിഹ അനുഗ്രഹിക്കട്ടെ. ദുഃഖമുളവാക്കുന്ന മറ്റൊരു സന്ദർശനം വേണ്ട എന്ന് ഞാൻ തീർച്ചയാക്കി. ഞാൻ നിങ്ങളെ ദുഃഖിപ്പിക്കുന്നെങ്കിൽ ഞാൻ ദുഃഖിപ്പിച്ചവരല്ലാതെ മറ്റാരാണ് എന്നെ സന്തോഷിപ്പിക്കുവാനുള്ളത്? ഞാൻ വരുമ്പോൾ എനിക്ക് സന്തോഷം നൽകേണ്ടവർ എന്നെ ദുഃഖിപ്പിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ എഴുതിയത്. എൻ്റെ സന്തോഷം നിങ്ങൾ ഓരോരുത്തരുടെയും സന്തോഷമായിരിക്കുമെന്ന് നിങ്ങളെപ്പറ്റി എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. വലിയ ദുഃഖത്തോടും ഹൃദയവ്യഥയോടും വളരെ കണ്ണുനീരോടും കൂടി ഞാൻ നിങ്ങൾക്ക് എഴുതിയത് നിങ്ങളെ ദുഃഖിപ്പിക്കാൻ വേണ്ടിയല്ല, മറിച്ച് നിങ്ങളോടുള്ള എൻ്റെ സമൃദ്ധമായ സ്നേഹം അറിയിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ലോകത്തിൻ്റെ പ്രകാശവും സകലത്തിൻ്റെയും ജീവനുമായ മിശിഹായെ നിന്നെ ഞങ്ങളുടെ പക്കലേക്ക് അയച്ച അനന്തകാരുണ്യത്തിന് എന്നേക്കും സ്തുതി. ആമേൻ. നമുക്ക് ശ്രദ്ധാപൂർവ്വം നിന്ന് പരിശുദ്ധ സുശീഷം ശ്രവിക്കാം. സമാധാനം നിങ്ങളോട് കൂടെ. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് യേശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. പതിനഞ്ചാം അധ്യായം പത്ത് മുതലുള്ള വാക്യങ്ങൾ. അവൻ ജനങ്ങളെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു, നിങ്ങൾ കേട്ടു മനസ്സിലാക്കുവിൻ, വായിലേക്ക് പ്രവേശിക്കുന്നതല്ല വായിൽ നിന്ന് വരുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. അപ്പോൾ ശിഷ്യന്മാർ അടുത്തു വന്നു പറഞ്ഞു,
ഈ വചനം ഫരിസേയർക്ക് ഇടർച്ചയുണ്ടാക്കിയെന്ന് നീ അറിയുന്നുവോ? അവൻ മറുപടി പറഞ്ഞു, എൻ്റെ സ്വർഗീയ പിതാവ് നട്ടതല്ലാത്ത ചെടികളൊക്കെയും പിഴുതുമാറ്റപ്പെടും. അവരെ വിട്ടേക്കൂ, അവർ അന്ധരെ നയിക്കുന്ന അന്ധരാണ്. അന്ധനന്ധനെ നയിച്ചാൽ ഇരുവരും കുഴിയിൽ വീഴും. ഈ ഉപമ തങ്ങൾക്ക് വിശദീകരിച്ചു തരണമേ എന്ന് പത്രോസ് അപേക്ഷിച്ചവൻ ചോദിച്ചു, നിങ്ങളിപ്പോഴും ഗ്രഹണശക്തി ഇല്ലാത്തവരാണോ? വായിൽ പ്രവേശിക്കുന്നവ ഉദരത്തിലേക്ക് പോകുന്നുവെന്നും അവിടെ നിന്ന് അത് വിസർജിക്കപ്പെടുന്നുവെന്നും നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ? എന്നാൽ വായിൽ നിന്ന് വരുന്നത് ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്. അത് മനുഷ്യനെ അശുദ്ധനാക്കുന്നു. ദുശ്ചിന്തകൾ, കൊലപാതകം, പരസംഗം, വ്യഭിചാരം, മോഷണം, കള്ളസാക്ഷ്യം, പരദൂഷണം എന്നിവയെല്ലാം ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്. ഇവയാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. കൈകഴുകാതെ ഭക്ഷണം കഴിക്കുന്നത് ആരെയും അശുദ്ധനാക്കുന്നില്ല. നമുക്കെല്ലാവർക്കും സന്തോഷത്തിലും ഉത്സാഹത്തിലും നിന്ന് കർത്താവെ ഞങ്ങളെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. വഴിയും സത്യവും ജീവനുമായ മിശിഹായേ, നിന്റെ പുനരുദ്ധാനത്തിൽ ആനന്ദിക്കുന്ന ഞങ്ങളെ അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കും അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കും മരണത്തിൽ നിന്ന് മരണമില്ലായ്മയിലേക്കും ആനയിക്കണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിഹാസത്തിന്റെ അടയാളമായ കുരിശിനെ പുനരുദ്ധാനം വഴി മഹത്വത്തിന്റെ ചിഹ്നമായി ഉയർത്തിയ കർത്താവേയും, ഞങ്ങളുടെ ശരീരത്തെ അതിന്റെ ദുരാശകളോടുകൂടെ കുരിശിൽ തറയ്ക്കുവാനും ആത്മസമർപ്പണത്തിൽ നിത്യജീവൻ കണ്ടെത്തുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പുനരുദ്ധാനത്തിന്റെ മഹത്വത്തിലേക്ക് ദൈവജനത്തെ നയിക്കുന്നതിനുള്ള പരിശ്രമങ്ങളിൽ ഞങ്ങളുടെ അജപാലകന്മാരെ സമർത്ഥമായി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദാരിദ്ര്യത്താലും രോഗത്താലും വലയുന്നവരും സത്യത്തെ പ്രതി പീഡയനുഭവിക്കുന്നവരും അങ്ങയുടെ മഹത്വപൂർണമായ ഉദ്ധാനത്തെയും അവർണനീയമായ സ്വർഗഭാഗ്യത്തെയും ഓർത്തുകൊണ്ട് നല്ല ഓട്ടം ഓടുവാനും വിശ്വാസം സംരക്ഷിക്കുവാനും വരം തരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദിവ്യബലിയിൽ സജീവമായി പങ്കെടുക്കുവാനും ഞങ്ങളുടെ ജീവന്റെയും ഉയർപ്പിന്റെയും കാരണമായ തിരുശരീരക്തങ്ങൾ യോഗ്യതയുടെ കൂടെ സ്വീകരിക്കുവാനും ഞങ്ങളെ ശക്തരാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പുനരുദ്ധാനത്തിന്റെ മഹത്വത്തിലേക്ക് ദൈവജനത്തെ നയിക്കുന്നതിനുള്ള പരിശ്രമങ്ങളിൽ ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് മാർ ഫ്രാൻസിസ് മാർ ബാബയെയും ഞങ്ങളുടെ സഭയുടെ തലവനും പിതാവുമായ മാർ ജോർജ് മെത്രാപ്പോലിത്തയെയും ഞങ്ങളുടെ അതിരൂപതാധീശൻ മാർ കുര്യാക്കോസ് മെത്രാപ്പോലിത്തയെയും ജോസ് പിതാവിനെയും മറ്റെല്ലാ മെത്രാന്മാരെയും ആത്മീയ നന്മകൾ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും നമ്മയും നാം ഓരോരുത്തരെയും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സമർപ്പിക്കാം. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, മരണത്തെ ജയിച്ചടക്കിയ മിശിഹായെ, നിന്റെ സഭയിൽ സദാ സന്നിഹിതനായി നവജീവൻ കൊണ്ട് അതിനെ നിറയ്ക്കണമേ. നിന്റെ പുനരുദ്ധാനത്തിൽ പങ്കാളികളാകുവാൻ വേണ്ടി നിന്റെ ബലിജീവിതത്തിൽ ഞങ്ങളെ സഹകാരികളാക്കണമേ. നിന്റെ സമാധാനവും ശാന്തിയും ഞങ്ങളുടെ സമൂഹത്തിലും കുടുംബങ്ങളിലും മനുഷ്യവർഗം മുഴുവനിലും നിരന്തരം വസിക്കുവാൻ ഇടയാക്കുകയും ചെയ്യണമേ. സകലത്തിന്റെയും നാഥ എന്നേക്കും. സകലത്തിന്റെയും നാഥനായ ദൈവം തന്റെ കൃപാസമുദ്രത്തിൽ നമ്മുടെ കടങ്ങളുടെയും പാപങ്ങളുടെയും കറ കഴുകി കളയട്ടെ. കർത്താവിൽ ഞാൻ ദൃഢമായി ശരണപ്പെട്ടു. കർത്താവിൽ തിരുമേ നിണഭൂമിദാ പാവന പരിപീഠേ സിംഹഭയങ്ങളുടണയുഗന അഖിലരുമൊന്ന സന്നിധി പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവമാതാവായ കന്യകാമറിയത്തിന്റെയും
നീതിമാനായ മാർ യോസേഫിന്റെയും സ്മരണ വിശുദ്ധ ബലിപീഠത്തിങ്കിലുണ്ടാകട്ടെ. ദൈവപുത്രന്റെ സ്നേഹന്മാരെ, ഏകജാതന്റെ സ്നേഹിതരെ, ലോകത്തിൽ സമാധാനം വേണ്ടി പ്രാർത്ഥിക്കവേ. ചെറിയവരും വലിയവരും നിന്റെ സ്തുത്യർഹമായ ഉദ്ധാനം വഴി നീ മഹത്വത്തോടെ ഉയർപ്പിക്കുമെന്ന പ്രതീക്ഷയിൽ മരിച്ചവരെല്ലാവരും നിദ്ര ചെയ്യുന്നു. നിങ്ങളുടെ ഹൃദയങ്ങൾ തുറക്കുകയും ഉപവാസവും പ്രാർത്ഥനയും അനുതാപവും വഴി വിശുദ്ധയായ അവിടുത്തെ പിതാവിനെയും പരിശുദ്ധാത്മാവിനെയും നമുക്ക് പ്രസാദിപ്പിക്കാം. സകലത്തിന്റെയും നാഥനായ ദൈവം തന്റെ സ്തുതികൾ ആലപിക്കുവാൻ നിന്നെ ശക്തയാക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. പാത്രീസ്മാരും മെത്രമാരുമായ നമ്മുടെ പിതാക്കന്മാർ, പുരോഹിതന്മാർ, ശുശ്രൂഷികൾ എന്നിവരുടെയും, ബ്രഹ്മചാരികളുടെയും, കന്യകളുടെയും, നമ്മുടെ മാതാപിതാക്കന്മാർ, പുത്രിപുത്രന്മാർ, സഹോദരി സഹോദരന്മാർ എന്നിവരുടെയും ഓർമ്മ ആചരിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. മിശിഹായുടെ സ്നേഹിതരും വിശ്വാസികളുമായ എല്ലാ ഭരണകർത്താക്കളെയും, സത്യവിശ്വാസം മരിച്ച് ഈ ലോകത്തിൽ നിന്ന് വേർപെട്ടുപോയ എല്ലാവരെയും അനുസ്മരിക്കുവിൻ. മിശിഹായുടെ കൃപയാൽ ഈ ബലി നമുക്ക് സഹായത്തിനും രക്ഷയ്ക്കും സ്വർഗരാജ്യത്തിൽ നിത്യജീവനും കാരണമാവട്ടെ. കർത്താവേ ആശീർവദിക്കണമേ. എന്റെ സഹോദരരെ, കുർബാന എന്റെ കരങ്ങൾ വഴി പൂർത്തിയാകുവാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. സകലത്തിന്റെയും നാഥനായ ദൈവം തന്റെ അഭിഷ്ടം നിറവേറ്റുവാൻ നമ്മെ ശക്തരാക്കട്ടെ. ഈ കുർബാന അവിടുന്ന് സ്വീകരിക്കട്ടെ. അങ്ങേക്കും ഞങ്ങൾക്കും ലോകം മുഴുവനും വേണ്ടി അങ്ങ് സമർപ്പിക്കുന്ന ഈ ബലിയിൽ അവിടുന്ന് സംപ്രീതനാവുകയും ചെയ്യട്ടെ. ആമേൻ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ മേൽ വർഷിച്ച സമൃദ്ധമായ അനുഗ്രഹങ്ങളെ പ്രതി ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ അഭിഷിക്തന്റെ തിരുശരീര രക്തങ്ങളാകുന്ന ദിവ്യരഹസ്യങ്ങളുടെ ശുശ്രൂഷകരാകുവാൻ എളിയവരും പാപികളുമായിരുന്നിട്ടും ഞങ്ങളെ അങ്ങ് കാരുണ്യാതിരേഖത്താൽ യോഗ്യരാക്കി അങ്ങ് നൽകിയ ദാനം തികഞ്ഞ സ്നേഹത്തോടും ഉറച്ച വിശ്വാസത്തോടും കൂടെ പരികർമ്മം ചെയ്യുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. ഞങ്ങളങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സമാധാനം നിങ്ങളോട് കൂടെ. അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ. സഹോദരെ, മിശിഹായുടെ സ്നേഹത്തിൽ നിങ്ങൾ സമാധാനം ആശംസിക്കുവിൻ. കർത്താവിൻ കൃപയും ദൈവപിതാവിൻ സ്നേഹമതും ക്രൂഹാതൻ സഹവാസവുമീ നമ്മോടുത്തുണ്ടാകട്ടെ. ഉയരങ്ങളിലേക്കുയരട്ടെ ഹൃദയവികാര വിചാരങ്ങൾ. ഉയരങ്ങളിലേക്കുയരട്ടെ ഹൃദയവികാര വിചാരങ്ങൾ. പിതാവ അബ്രാഹം ഇസഹായാക്കോബിൻ നിവർത്തൻ ദൈവമേ നിത്യം ആരാധ്യൻ രാജാവേനിൻ സന്നിധി അഖില ചരാചര കർത്താവ ദൈവത്തിനു ബലിയർപ്പിപ്പു ന്യായവുമാണതു യുക്തവുമാ
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്രാങ്ങയുടെ മഹത്വമേറിയ ത്രിത്വത്തിന്റെ ആരാധ്യമായ നാമം എല്ലാ തരങ്ങളിൽ നിന്ന് സ്തുതിയും നാവുകളിൽ നിന്ന് കൃതജ്ഞതയും എല്ലാ സൃഷ്ടികളിൽ നിന്ന് പുകഴ്ചയും അർഹിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങ് ലോകത്തെയും അതിലുള്ള സകലത്തെയും കനിവോടെ സൃഷ്ടിക്കുകയും മനുഷ്യവംശത്തോട് അളവറ്റ കൃപ കാണിക്കുകയും ചെയ്തു. സ്വർഗവാസികളുടെ ആയിരങ്ങളും മാലാഖമാരുടെ പതിനായിരങ്ങളും മഹോന്നതനായി അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. അഗ്നിമയന്മാരും അരൂപികളുമായ സ്വർഗീയ സൈന്യങ്ങൾ അങ്ങയുടെ നാമം പ്രകീർത്തിക്കുന്നു. പരിശുദ്ധരും അരൂപികളുമായ ക്രൂവ്യന്മാരോടും ശ്രാപ്യന്മാരോടും ചേർന്ന് നാഥനായ അങ്ങേക്ക് അവർ ആരാധന സമർപ്പിക്കുന്നു. ഒന്നായുച്ച സ്വരത്തിലവർ തിരുസന്നിധിയിൽ അനവരതം സ്തുതിഗീതങ്ങൾ പാടുന്നു, സ്തുതിഗീതങ്ങൾ പാടുന്നു. കർത്താവെന്നും പരിശുദ്ധൻ ബലവാനീശൻ പരിശുദ്ധൻ മണ്ണെന്നും നിറയുന്നു മന്നവനവനോട് മഹിമകളാൽ ഉന്നതവേദി ലോശാന ദാവീദിൻ സുദനോശാന സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ അവിടുന്ന് തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച് വിവേകവും ബുദ്ധിയുമുള്ള അമർത്യമായ ആത്മാവോടും മർത്യമായ ശരീരത്തോടും കൂടി പരിപൂർണ മനുഷ്യനായി സ്ത്രീയിൽ നിന്ന് ജാതനായി നിയമത്തിന് അധീനരായി ഇവരെ ഉദ്ധരിക്കുവാൻ നിയമത്തിന് വിധേയനാവുകയും ഞങ്ങളുടെ രക്ഷയുടെ സ്മാരകം ഏർപ്പെടുത്തുകയും ചെയ്തു. രക്ഷാകരമായ ഈ രഹസ്യം തിരുസന്നിധിയിൽ ഞങ്ങൾ അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രൻ ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ അവിടുത്തെ പീഡാനുഭവത്തിന്റെ സ്മരണ ഞങ്ങൾ ആചരിക്കുന്നു. ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ട രാത്രിയിൽ ഈശോ നിർമ്മലമായ തൃക്കരങ്ങളിൽ അപ്പമെടുത്ത് സ്വർഗത്തിലേക്ക് ആരാധ്യനായ പിതാവേ അങ്ങയുടെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്തി വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്കു നൽകിക്കൊണ്ടരുൾ ചെയ്തു, ഇത് പാപമോചനത്തിനായി നിങ്ങൾക്കു വേണ്ടി വിഭജിക്കപ്പെടുന്ന എൻ്റെ ശരീരമാകുന്നു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്നു വാങ്ങി ഭക്ഷിക്കുവിൻ. അപ്രകാരം തന്നെ കാസയുമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് വാഴ്ത്തി അവർക്കു നൽകിക്കൊണ്ടരുൾ ചെയ്തു, ഇത് പാപമോചനത്തിനായി അനേകർക്കു വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയിലെ എൻ്റെ രക്തമാകുന്നു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്നു വാങ്ങി പാനം ചെയ്യുവിൻ. ഞാൻ ഈ ചെയ്തത് നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. ആരാധിക്കുന്നു സ്തുതിക്കുന്നു ജീവനോ സർവസ്വം
ഉയരങ്ങൾക്കും നൽകിയ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഹൃദയം കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുവേൻ. സമാധാനം നമ്മോടുകൂടെ. കർത്താവേ, ശക്തനായ ദൈവമേ, പ്രധാനാചാര്യനും സാർവത്രിക സഭയുടെ തലവനും ഭരണാധികാരിയുമായ റോമായിലെ മാർ ഫ്രാൻസിസ് പാപ്പായ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് മെത്രാപ്പോലീത്തായ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ രൂപതാധ്യക്ഷനും പിതാവുമായ മാർ കുര്യാക്കോസ് മെത്രാപ്പോലീത്തായ്ക്ക് വേണ്ടിയും മാർ ജോസ് മെത്രാനു വേണ്ടിയും വിശുദ്ധ കത്തോലിക്കാ സഭ മുഴുവനും വേണ്ടിയും പുരോഹിതന്മാർ, സന്യസ്തർ, അൽമായ പ്രേഷിതർ, ഭരണകർത്താക്കൾ, മതാധ്യാപകർ, മേലധികാരികൾ എന്നിവർക്ക് വേണ്ടിയും എല്ലാ പ്രവാചകന്മാരുടെയും സ്ലീഹന്മാരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും ബഹുമാനത്തിന് വേണ്ടിയും അങ്ങയുടെ സന്നിധിയിൽ പ്രീതിജനകമായി വിധം വർദ്ധിച്ച് നീതിമാന്മാരും വിശുദ്ധരുമായ എല്ലാ പിതാക്കന്മാർക്കു വേണ്ടിയും ക്ലേശിതരും ദുഃഖിതരും ദരിദ്രരും പീഡിതരും രോഗികളും ആകുലരുമായ എല്ലാവർക്കും വേണ്ടിയും വളരെ പ്രത്യേകമായി ഈ മൂന്ന് ദിവസങ്ങളിൽ നടക്കുന്ന ഫരീദാബാദ് രൂപതയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും ഈശോയിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, കൊറോണ എന്ന മഹാരോഗത്തിൻ്റെ പിടിയിൽ നിന്നും ഈ ലോകം മുഴുവനെയും കാത്തു പരിപാലിക്കണമേ. കർത്താവേ, അങ്ങയുടെ കരുണ ഒഴുകി ഇറങ്ങണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് ആശ്വാസമായി കടന്നു വരണമേ, സൗഖ്യദായകനായി കടന്നു വരണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ക്രിസ്തുവിൻ്റെ, ഉദ്ധിതനായ ഈശോയുടെ സന്തോഷവും സമാധാനവും ശാന്തിയും നിറയ്ക്കണമേ. ഞങ്ങളുടെ ഇടയിൽ നിന്ന് അങ്ങയുടെ നാമത്തിൽ വേർപിരിഞ്ഞു പോയ എല്ലാ മരിച്ചവർക്കു വേണ്ടിയും വളരെ പ്രത്യേകമായി നമ്മുടെ ഇടവകകളിൽ നിന്നും ഒത്തിരിയേറെ ആളുകൾ ഈശോയിലേക്ക് സ്വർഗം ലക്ഷ്യമാക്കി നടന്നു നീങ്ങി. അവരെയെല്ലാം ഓർക്കാം. ഒപ്പം കൊറോണ മൂലം മരിച്ചുപോയ എല്ലാ ആത്മാക്കളെയും ഈശോയുടെ കരുണയ്ക്ക് മുന്നിലേക്ക് കൊടുത്ത് പ്രാർത്ഥിക്കാം. യോഗ്യനായി എനിക്ക് വേണ്ടിയും ഈ കുർബാന സ്വീകരിക്കണമേ. കർത്താവേ, കുർബാന സ്വീകരിക്കണമേ. കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവെഴുന്നള്ളി വരട്ടെ. നിന്റെ ദാസരുടെ ഈ കുർബാനയിൽ അവിടുന്ന് ആവശിച്ചതിനെ ആശീർവദിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യട്ടെ. ഇത് ഞങ്ങൾക്ക് കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും മരിച്ചവരുടെ ഉയർപ്പിലുള്ള വലിയ പ്രത്യാശയ്ക്കും നിന്നെ പ്രീതിപ്പെടുത്തി എല്ലാവരോടും ഒന്നിച്ച് സ്വർഗരാജ്യത്തിൽ നവമായ ജീവിതത്തിനും കാരണമാകട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടിയുള്ള അങ്ങയുടെ മഹനീയ വിസ്മയാഹവുമായ രക്ഷാപദ്ധതിയെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ നിരന്തരം പ്രകീർത്തിക്കുന്നു. അഭിഷിക്തന്റെ അമൂല്യ രക്തത്താൽ രക്ഷിക്കപ്പെട്ട തിരുസഭയിൽ സന്തോഷത്തോടും പ്രത്യാശയോടും കൂടെ ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യുന്നു. പൂജ്യമായിടും നിന്റെ നാമത്തിനാദരാൽ ഞങ്ങൾ അർപ്പിക്കും സ്തോത്രവും സ്തുതി കീർത്തനങ്ങളും ഇന്നും എപ്പോഴും എന്നേക്കും. ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത വിധം എന്നോട് ദയ തോന്നണമേ. അങ്ങയുടെ കാരുണ്യാതിരേഖത്തിനനുസൃതമായി എന്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ. കർത്താവേ, അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, ഞങ്ങൾ അയോഗ്യരാകുന്നു, ഞങ്ങൾ തീർത്തും അയോഗ്യരാകുന്നു. എങ്കിലും സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ രഹസ്യങ്ങളിലേക്ക് അങ്ങയുടെ കരുണ ഞങ്ങളെ അടുപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായേ,
നിന്റെ തിരുനാമത്തിന് സ്തുതിയും നാഥനായ നിനക്ക് ആരാധനയും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. സജീവവും ജീവദായകവുമായ ഈ അപ്പം സ്വർഗത്തിൽ നിന്നിറങ്ങിയതും ലോകത്തിന് മുഴുവനും ജീവൻ നൽകുന്നതുമാകുന്നു. ഇത് ഭക്ഷിക്കുന്നവർ മരിക്കുകയില്ല, പ്രത്യുത പാപമോചനവും രക്ഷയും പ്രാപിക്കുകയും നിത്യം ജീവിക്കുകയും ചെയ്യും. ശോധൻ ശിഷ്യരെ അറിയിച്ച ദിവ്യരഹസ്യമിതാ സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നമ്മുടെ രക്ഷകന്റെ അമൂല്യമായ ശരീരരക്തങ്ങളുടെ രഹസ്യങ്ങളെ നമുക്കെല്ലാവർക്കും ഭക്തിയാദരങ്ങളോട് സമീപിക്കാം. അനുതാപത്തിനുള്ള അനുചരണത്തോടെ അപരാധങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞുകൊണ്ടും പാപങ്ങളെക്കുറിച്ച് പശ്ചാത്താപിച്ചുകൊണ്ടും സഹോദരരുടെ തെറ്റുകൾ ക്ഷമിച്ചുകൊണ്ടും നമുക്ക് സകലത്തിനെയും നാഥനായ ദൈവത്തോട് കൃപയും പാപമോചനവും യാചിക്കുകയും ചെയ്യാം. കർത്താവേ, അങ്ങയുടെ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ. ഭിന്നതകളും കലങ്ങളും വെടിഞ്ഞ് നമ്മുടെ മനസ്സാക്ഷിയെ ശുദ്ധീകരിക്കാം. കർത്താവേ, അങ്ങയുടെ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ. ശത്രുതയിലും വിദ്വേഷത്തിലും നിന്ന് നമ്മുടെ ആത്മാക്കളെ വിമുക്തമാക്കാം. കർത്താവേ, അങ്ങയുടെ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ. വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും പരിശുദ്ധാത്മാവിനാൽ പൗത്രീകരിക്കപ്പെടുകയും ചെയ്യാം. കർത്താവേ, അങ്ങയുടെ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ. യോജിപ്പോടും ഐക്യത്തോടും കൂടെ ദിവ്യരഹസ്യങ്ങളിൽ പങ്കുകൊള്ളാം. കർത്താവേ, അങ്ങയുടെ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ. കർത്താവേ, ഇവ ഞങ്ങളുടെ ശരീരങ്ങളുടെ ഉയർപ്പിനും ആത്മാക്കളെ രക്ഷിക്കും കാരണമാകട്ടെ, നിത്യജീവനും കാരണമാകട്ടെ എന്നേക്കും ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മുടെ കൂടെ. കർത്താവായ ദൈവമേ, കാരുണ്യപൂർവം അങ്ങ് ഞങ്ങൾക്ക് നൽകിയ മനോവിശ്വാസത്തോടുകൂടി അങ്ങയുടെ സന്നിധിയിൽ എപ്പോഴും നിർമ്മല ഹൃദയരും പ്രസന്നവദനരും നിഷ്കളങ്കരുമായി വ്യാപരിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങൾ ഒന്നു ചേർന്ന് അങ്ങയെ വിളിച്ച് ഇപ്രകാരം അപേക്ഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷാരൂപയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. സമാധാനം നിങ്ങളോടുകൂടെ. വിശുദ്ധ കുർബാന വിശുദ്ധ ജനത്തിനുള്ളതാകുന്നു. ജീവിക്കുന്ന ദൈവത്തെ നിങ്ങൾ പ്രകീർത്തിക്കുവിൻ. നിന്റെ തിരുശരീര രക്തങ്ങളാൽ ജീവിക്കുന്നവർ സ്വർഗത്തിലെ മാലാഖമാരോടൊന്നിച്ച് ദൈവമായ കർത്താവ് പരിശുദ്ധൻ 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 എന്ന് പാടി സ്തുതിച്ചുകൊണ്ട് നിന്നെ ആരാധിക്കുന്നു. നമ്മെ ജീവിപ്പിക്കുന്ന കർത്താവ് യേശു മിശിഹായുടെ കൃപാവരം അവിടുത്തെ കാരുണ്യത്താൽ നമ്മെല്ലാവരിലും സമ്പൂർണമാകട്ടെ. ഈ നിമിഷം ഹൃദയത്തിലേക്ക് ഈശോയോട് എഴുന്നള്ളി വരുവാൻ ആഗ്രഹിച്ച് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിനെ ആരാധിക്കുന്ന സഹോദരെ, വരുവിൻ, അവിടുത്തെ ശരീരവും തിരുരക്തവും സ്വീകരിക്കുവിൻ. അരൂപിയിലുള്ള ദിവ്യകാരുണ്യ സ്വീകരണം. ഓ എൻ്റെ ഈശോയെ,
പരിശുദ്ധാത്മാവിന്റെ കൃപാവർത്താൽ സുദൃഢവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായി രഹസ്യങ്ങളെ സമീപിച്ച് ഇവയിൽ പങ്കൊള്ളാൻ യോഗ്യരാക്കപ്പെട്ട നമുക്കെല്ലാവർക്കും ഇവിടെ ദാതാവായ ദൈവത്തിന് സ്തുതിയും കൃതജ്ഞതയും സമർപ്പിക്കാം. വിധാനത്തെ കുറിച്ച് കർത്താവേ അങ്ങേയ്ക്ക് സ്തുതി. കർത്താവായ ദൈവമേ, ഞങ്ങൾ സ്വീകരിച്ച ഈ രഹസ്യങ്ങൾ ഞങ്ങളുടെ ഉത്ഥാനത്തിന് അച്ചാരമായി ഭവിക്കട്ടെ. സ്വർഗരാജ്യത്തിൽ സകല നീതിമാന്മാരോടും കൂടെ അങ്ങയെ സ്തുതിക്കുവാൻ ഞങ്ങൾക്കിടയാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. മനുഷ്യവംശത്തിന്റെ പ്രത്യാശയായ മിശിഹായി, ഈ കുർബാന വഴി ഉത്ഥാനത്തിന്റെ രഹസ്യത്തിൽ നീ ഞങ്ങളെ പങ്കുകാരാക്കി. തിരുരക്തത്താൽ രക്ഷിക്കപ്പെട്ട സഭയിൽ ഞങ്ങൾ നിന്റെ അനന്തകാരുണ്യത്തിന് എന്നും നന്ദി പ്രകാശിപ്പിക്കുന്നു. ഉന്നതങ്ങളിൽ നിന്നുള്ള ആരാധ്യമായ ദാനം വാഴ്ത്തപ്പെട്ടതാകട്ടെ. സകലത്തിന്റെയും നാഥ എന്നേക്കും. ജീവൻ നൽകും ദൈവികമാ പരിപാവനമീ ബലിവഴിയാ നാഥനു സ്തുതിയും ബഹുമതിയും നമ്മൾ കാഴ്ചയണച്ചല്ലോ. ആമേൻ ആമേൻ. പ്രീതി കലർന്നു യുഗാന്ത്യത്തിൽ സ്വർഗീയോർസ്ലേം നഗരത്തിൽ മാലാഖമാരൊത്തുബലം ഭാഗം നമ്മൾ കരുളട്ടെ. നമ്മിൽ ലോകം മുഴുവനിലും സഭയിലും അവൾ തൻ തനയരിലും നാഥൻ വര നിര ചൊരിയട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ ആമേൻ. ശുദ്ധീകരണത്തിന്റെ ബലിപീഠമേ സ്വസ്തി. ഞങ്ങളുടെ കർത്താവിന്റെ കബറിടമേ സ്വസ്തി. ഇന്ന് ഞങ്ങൾ സ്വീകരിച്ച കുർബാന കടങ്ങളുടെ വൃദ്ധിക്കും പാപങ്ങളുടെ മോചനത്തിനും കാരണമാകട്ടെ. ഇനി ഒരു ബലിയർപ്പിക്കുവാൻ ഞങ്ങൾ വരുമോ ഇല്ലയോ എന്നറിഞ്ഞുകൂടാ. നിത്യപുരോഹിതനായ ഈശോയെ,
അങ്ങേദാസരായ വൈദികർക്ക് യാതൊരാപത്തും വരാതെ അങ്ങേ തിരുഹൃദയത്തിൽ അഭയം നൽകണമേ. അങ്ങയുടെ പരിശുദ്ധമായ ശരീരത്തെ ദിവസംതോറും പണിപ്പെടുന്ന അവരുടെ പൂശപ്പെട്ട കരങ്ങളെ മലിനമാക്കാതെ കാക്കണമേ. അങ്ങയുടെ വിലയേറിയ തിരുരക്തത്താൽ നനയുന്ന അവരുടെ നാവുകളെ നിർമ്മലമായി കാത്തുകൊള്ളണമേ. ശ്രേഷ്ഠമായ അങ്ങയുടെ പൗരോഹിത്യത്തിന്റെ മകനെയും മുദ്ര പതിച്ചിരിക്കുന്ന അവരുടെ ഹൃദയങ്ങളെ ലോകവസ്തുക്കളിൽ നകറ്റുകയും വിശുദ്ധമായി കാത്തുകൊള്ളുകയും ചെയ്യണമേ. അങ്ങയുടെ ദിവ്യസ്നേഹം അവരെ ലോകതന്ത്രങ്ങളിൽ നിന്ന് സംരക്ഷിക്കട്ടെ. അവരുടെ പ്രയത്നങ്ങൾ ബലസമൃദ്ധങ്ങളായി ഭവിക്കട്ടെ. അവരുടെ ശുശ്രൂഷ ലഭിക്കുന്നവർ ഇഹത്തിൽ അവരുടെ ആനന്ദവും ആശ്വാസവും പരത്തിൽ നിത്യ സൗഭാഗ്യത്തിന്റെ മകുടവുമായി തീരട്ടെ. ലോകരക്ഷകനായ ഈശോ വൈദികരുടെ രാജ്ഞിയായ പരിശുദ്ധ മറിയമേ, വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ അൽഫോൺസാമേ, സന്യസ്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. തിരുകുടുംബമേ, ഞങ്ങളുടെ കുടുംബങ്ങളെ നിർമ്മലമായി കാക്കണമേ. സ്നേഹമുള്ളവരെ, ഇന്ന് നമുക്ക് വേണ്ടി വിശുദ്ധ ബലിയർപ്പിച്ച് പ്രാർത്ഥിച്ച ബഹുമാനപ്പെട്ട ജിതിനച്ഛന് ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുന്നു. ഇന്നത്തെ ദിവസം, ആദ്യത്തെ ദിവസത്തെ പ്രാർത്ഥന സമാപിക്കുകയാണ്. നമുക്ക് ഇന്നത്തെ ദിവസം ആത്മീയമായിട്ട് ഉണർത്താൻ സഹായിച്ച എല്ലാവർക്കും നന്ദി പറയാം. വളരെ പ്രത്യേകമായിട്ട് ഇന്ന് നമുക്ക് വേണ്ടി ആമുഖ സന്ദേശം നൽകുകയും നമ്മളെ പ്രാർത്ഥനയിലേക്ക് കൈപിടിച്ച് നടത്തുകയും ചെയ്ത അഭിവന്ദ്യ ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് പിതാവിനും, അതുപോലെ തന്നെ തുടർന്ന് പ്രാർത്ഥനകൾ നയിച്ച ബഹുമാനപ്പെട്ട സോജി ഓലിക്കലച്ചൻ, അജിൻ ജോസഫ്, അതുപോലെ തന്നെ സിസ്റ്റർ മരിയ ജീസ്, ബഹുമാനപ്പെട്ട ജിതിനച്ചൻ, എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടെ നന്ദി പറയുന്നു. ഒപ്പം തുടർന്നും നമുക്ക് പ്രാർത്ഥനയിൽ ആയിരിക്കാം. ഏറ്റവും ശാന്തമായി ഈ രാത്രി നിങ്ങൾക്ക് പ്രാർത്ഥനയോടുകൂടെ ദൈവാനുഗ്രഹ സമ്പന്നമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ശുഭരാത്രി നേരുകയാണ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ആത്മയ്ക്കറിയാം.